ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാം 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാം രാം ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ രാം രാം ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ രാം രാം ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാം രാം ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ രാം ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ രാം ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ രാം ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ ഹരേ. हरे രാമ कृष्णा രാം माताजी। രാം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूप कदा मह्यं ददाति स्वपदान्तिकम्। वन्देऽहं श्रीगुरो श्रीयुतपथकमलं श्रीगुरून् वैष्णवांश्च श्रीरूपं साग्रजातं सागररघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सहगणललिता श्रीविशाखान्वितांश्च नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते जयपताका स्वामी इति नामिने नमाचार्यपादाय निताय कृपप्रदायिने गौरकथादामदाय नगरग्रामतारिणे नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामी इति नामिने नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेषा शून्यवादी पाश्चात्यदेशतारिणे वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। हे कृष्णा करुणा सिन्धु दीनबन्धो जगत्पते गोपेश गोपिका कान्ता राधा कान्ता नमोऽस्तुते। तप्त काञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। जय श्रीकृष्ण चैतन्य प्रभु नित्यानन्द श्री अद्वैता गदाधर श्रीवासादि गौरभक्तवृन्दा। हरे कृष्णा कृष्ण कृष्ण हरे हरे. हरे राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് മന്ദിർ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് 5-ാമത്തെ അധ്യായത്തിൽ എത്തിയല്ലേ? എല്ലാവരും 4-ാമത്തെ അധ്യായം പഠിച്ചോ? മനസ്സിലായോ 4-ാമത്തെ അധ്യായം? എല്ലാവർക്കും എന്താ പഠിച്ചത് കഴിഞ്ഞ ദിവസം പറയാൻ പറ്റുമോ ചെറുതായിട്ട്? ചോദ്യം ചോദിക്കണോ? ആർക്കാണ് ആദ്യം ഭഗവാൻ ഭഗവത്ഗീത ഉപദേശിച്ചത്? ഭഗവാൻ പറഞ്ഞു അല്ലെ, ഇമം വിവസ്വതേ യോഗം പ്രോക്തവാനഹമവ്യയം വിവസ്വാൻ മനവേ പ്രാഹ മനുരിക്ഷ്വാഗവേ ബ്രവീത്. ആർക്കാണ് ഭഗവാൻ ആദ്യം പറഞ്ഞു കൊടുത്തത് ഭഗവത്ഗീത ജ്ഞാനം? വിവസ്വാൻ. വിവസ്വാൻ ആരാണ് ശരിക്കും? സൂര്യദേവൻ അല്ലെ? സൂര്യദേവനാണ് വിവസ്വാൻ. അപ്പോ സൂര്യദേവനാണ് ആദ്യം തന്നെ ഭഗവത്ഗീത ഉപദേശിച്ചത്. എങ്ങനെയാണ് ഈ ഭഗവത്ഗീത ജ്ഞാനം നമുക്ക് പകർന്നു കിട്ടുന്നത്? ഏത് മാർഗത്തിലൂടെയാണ്? ഗുരുശിഷ്യ പരമ്പരയിലൂടെയാണ്. പിന്നെ നമ്മള് പഠിച്ചു ഈ കഴിഞ്ഞ അധ്യായത്തില് ഭഗവാന്റെ ശരീരം എന്താണ്? ഭഗവാന്റെ ശരീരം അതീന്ദ്രിയമാണ് അല്ലെ? ഭഗവാന്റെ ജന്മകർമ്മങ്ങളെ കുറിച്ച് പഠിച്ചാൽ നമുക്ക് എന്താണ് ഗുണം? എന്താണ്? നമ്മൾ ഭഗവാന്റെ ജന്മത്തെക്കുറിച്ചും കർമ്മത്തെക്കുറിച്ചും ഒക്കെ പ്രകീർത്തിക്കുമ്പോൾ നമുക്ക് എന്താ കിട്ടുക? നമുക്ക് ഭഗവത്ധാമത്തിലേക്ക് പോകാം അല്ലെ? ഭഗവത്ധാമത്തിലേക്ക്, ഭഗവാൻ ശാശ്വതമായ ധാമത്തിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുന്ന പരമ്പരയാണ്. പിന്നെ വേറെന്തൊക്കെയാ പഠിച്ചത്? ഭഗവാൻ എങ്ങനെയാ ഇവിടെ അവതരിക്കുന്നത്? നമ്മളൊക്കെ ജനിക്കുന്ന പോലെയാണോ ഭഗവാൻ ജനിക്കുന്നത്? ഭഗവാൻ എങ്ങനെയാ ജനിക്കുന്നത്? സംഭവാമി ആത്മമായ. ഭഗവാൻ സ്വയം അവതരിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ? ഭഗവാന്റെ ശരീരത്തിന് അതീന്ദ്രിയ ശരീരമാണ്. അത് ജനിക്കുന്നുമില്ല, ഭഗവാന് പിറവിയില്ല. നമ്മൾ പഠിച്ചു അല്ലെ? അജനാണ്. അജോ നിത്യശാശ്വതോയം പുരാണോ.
അജോപി സന്നവ്യയാത്മാ ഭൂതാനാമീശ്വരോപി സൻ പ്രകൃതിം സ്വാമധിഷ്ഠായ സംഭവാമ്യാത്മമായയാ. ഭഗവാന്റെ പിറവിയില്ല, ഭഗവാൻ ശാശ്വതനാണ്. ഭഗവാന്റെ അവതാരം എന്താണ്? സംഭവാമി ആത്മമായയാ. ഭഗവാന്റെ ആത്മമായയിലൂടെയാണ് ഭഗവാൻ വരുന്നത് അല്ലെ. പിന്നെ എന്താണ് പറഞ്ഞു തന്നത്? നമ്മള് ചാതുർവർണ്ണത്തെ കുറിച്ച് പഠിച്ചു അല്ലെ. ചാതുർവർണ്ണം ആരാണ് ഉണ്ടാക്കിയിട്ടുള്ളത്? ഭഗവാനാണ് അല്ലെ. പക്ഷെ അത് എങ്ങനെയാ വരുന്നത്? നമ്മൾ ജനിച്ച ഒരു കുലത്തിൽ അതിനനുസരിച്ചാണോ ചാതുർവർണ്ണം വരുന്നത്? എങ്ങനെയാ പറഞ്ഞിരിക്കുന്നത്? ചാതുർവർണ്ണ്യമയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശഃ. ഗുണകർമ്മ, അതായത് നമ്മൾ എങ്ങനെയാണ്, നമ്മുടെ കർമ്മത്തിനനുസരിച്ചാണ് നമ്മളെ വർണ്ണം തീരുമാനിക്കുന്നത്. പിന്നെ ഭഗവാൻ എന്ത് പറഞ്ഞു അതില്? ഭഗവാനല്ല അതിന്റെ, അതായത് ഭഗവാനാണത് സൃഷ്ടിച്ചതെങ്കിലും ഭഗവാൻ അല്ല അതിന്റെ കർത്താവ്. എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞിരിക്കുന്നത്? ഭഗവാൻ നമ്മൾ ഏതേത് ഗുണത്തിൽ ഇരുന്ന് കർമ്മം ചെയ്യുന്നോ അതിനനുസരിച്ചുള്ള ജന്മമാണ് നമ്മൾ എടുക്കുന്നത്. അല്ലാണ്ട് ഭഗവാൻ ആർക്കും ഇന്ന വർണ്ണത്തിൽ നിങ്ങൾ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു കൊടുക്കല്ല. നമ്മൾ ആ വർണ്ണത്തില് സ്വീകരിക്കുക ചെയ്യുന്നത് നമ്മുടെ പൂർവ്വജന്മ കർമ്മങ്ങൾക്ക് അനുസരിച്ച്. പിന്നെ ഭഗവാൻ എന്താണ്? ഭഗവാന്റെ കർമ്മങ്ങൾ എങ്ങനെയാണ്? നമാം കർമാണി ലിംബന്തി അല്ലെ. ഭഗവാന് കർമ്മ ബന്ധങ്ങളില്ല, കർമ്മബന്ധനമില്ല അല്ലെ. ഭഗവാന് എന്തും ചെയ്യാം, പക്ഷെ കർമ്മങ്ങൾ ഭഗവാനെ ബന്ധിക്കില്ല എന്ന് ഭഗവാൻ പറയുന്നത്. ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ നമുക്ക് എന്താണ് ഗുണം കിട്ടുന്നത്? നമ്മൾ കർമ്മത്താൽ ബന്ധിക്കപ്പെടില്ല അല്ലെ. ഭഗവാന്റെ കർമ്മങ്ങൾ ഭഗവാനെ ബന്ധിക്കില്ല എന്ന് മനസ്സിലാക്കുന്ന വ്യക്തി കർമ്മത്താൽ ബന്ധിതനാവില്ല എന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾ 5-ാമത്തെ അധ്യായം കർമ്മയോഗം, കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം. ഒരു സെക്കൻഡ്. ഇപ്പോ ഇവിടെ 5-ാമത്തെ അധ്യായത്തിൽ നമ്മൾ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം, ഈ ഒരു അധ്യായം കർമ്മയോഗം കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം എന്നുള്ള അധ്യായത്തിലേക്ക് കടക്കാണ്. അർജുന ഉവാച സന്യാസം കർമ്മണാം കൃഷ്ണ പുനർയോഗം ച ശംസസി യച്ഛേയ ഏതയോരേകം തന്മേ ബ്രൂഹി സുനിശ്ചിതം. അർജുനൻ പറഞ്ഞു, കൃഷ്ണ കർമ്മം ഉപേക്ഷിക്കണമെന്ന് ഒരിക്കൽ അങ്ങ് എന്നോട് ആവശ്യപ്പെടുന്നു, പിന്നെ ഭക്തി പുരസ്സരം കർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ പറയുന്നു. ഈ രണ്ടിലും വെച്ച് ഏതാണ് ശ്രേയസ്കരമായത് ഏതാണെന്ന് ദയവായി എനിക്ക് പറഞ്ഞു തരുമോ? അപ്പോ അർജുനൻ വളരെ ദയാപൂർവ്വം അല്ലെ. നമ്മൾ കഴിഞ്ഞ അധ്യായത്തില് 4-ാമത്തെ അധ്യായത്തിൽ വേറൊരു കാര്യം കൂടി പഠിച്ചിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ് ഗുരുവിന്റെ അടുത്ത് നമ്മള് സ്നാനം സ്വീകരിക്കേണ്ടത് എന്നല്ലേ. അതിന് ഒരു ദൃഷ്ടാന്തമാണ് ഈ ഒരു ശ്ലോകം. ദയവായി എനിക്ക് പറഞ്ഞു തരുമോ എന്നാണ് അർജുനൻ ചോദിക്കുന്നത് അല്ലെ. അർജുനൻ ഭഗവാന് ശിഷ്യപ്പെട്ടിട്ടുള്ള ശിഷ്യനാണ്. അപ്പോ അർജുനൻ എങ്ങനെയാണ് ചോദിക്കുന്നത് ഭഗവാനോട്? ഏതാണ് എനിക്ക് ശ്രേയസ്കരമായതെന്ന് ദയവായി പറഞ്ഞു തരുമോ? അപ്പോ എങ്ങനെയാണ് ഗുരുവിന്റെ അടുത്ത് നമ്മൾ ജ്ഞാനം സ്വീകരിക്കേണ്ടത്? കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പഠിച്ചു, തദ്വിദ്ധി പ്രണിപാതേന പരിപ്രശ്നേന സേവയ ഉപദിക്ഷ്യന്തി തേ ജ്ഞാനം ജ്ഞാനിനസ്തത്വദർശിനഃ അല്ലെ. നമ്മള് ഒരു ആധ്യാത്മിക ഗുരുവിനെ സ്വീകരിച്ച് അദ്ദേഹത്തിന് സേവനങ്ങൾ ചെയ്തുകൊണ്ട് വിനയപൂർവ്വം ചോദിച്ചറിയണം എന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലെ. ദയവായി എനിക്ക് പറഞ്ഞു തരുമോ എന്നാണ് ഇവിടെ അർജുനൻ ചോദിക്കുന്നത്. ഇപ്പോ ഇവിടെ അർജുനന്റെ ചോദ്യം എന്താണ്? കർമ്മം ഉപേക്ഷിക്കണമെന്ന് ഒരിക്കൽ അങ്ങ് എന്നോട് ആവശ്യപ്പെടുന്നു, പിന്നെ ഭക്തി പുരസ്സരം കർമ്മം ചെയ്യാൻ പറയുന്നു. അപ്പൊ ഇതിൽ ഏതാണ് ശ്രേയസ്കരം? അതായത് ഭഗവാൻ എപ്പോഴും കൺഫ്യൂസ് ആക്കിക്കൊണ്ടിരിക്കുകയാണ് അർജുനനെ അല്ലെ. അർജുനൻ എന്താ വിചാരിക്കുന്നത്? ഈ സന്യാസം എന്ന് പറയുമ്പോൾ അർജുനൻ എന്താ വിചാരിക്കുന്നത്? ഒന്നും ചെയ്യണ്ട, വെറുതെ എല്ലാം ഉപേക്ഷിച്ചിട്ട് കാട്ടിൽ പോയി തപസ് ചെയ്യുക. അതാണ് അർജുനന്റെ ഉള്ളിൽ എന്ത് സന്യാസം എന്ന് പറയുമ്പോൾ മനസ്സിൽ വിചാരിക്കുന്നത് അർജുനൻ. അപ്പൊ ഭഗവാനോട് ചോദിക്കുകയാണ് അർജുനൻ, എന്താണ് ചെയ്യേണ്ടത്? അതായത് കർമ്മം ഉപേക്ഷിക്കുകയാണോ വേണ്ടത്? ഒരിക്കൽ പറയുന്നു കർമ്മം ഉപേക്ഷിക്കാൻ, പിന്നെ പറയുന്നു ഭക്തി പുരസ്സരം കർമ്മം ചെയ്യാൻ. ഭഗവാൻ എന്താ ഉപേക്ഷിക്കാൻ പറഞ്ഞിരിക്കുന്നത്? കർമ്മ ഫലമാണ് ഉപേക്ഷിക്കാൻ പറഞ്ഞിരിക്കുന്നത് അല്ലെ. കർമ്മം ഉപേക്ഷിക്കാൻ ഭഗവാൻ എവിടെയും പറഞ്ഞില്ല. അപ്പോ കർമ്മം ഉപേക്ഷിക്കണമെന്ന് ഭഗവാൻ പറഞ്ഞു, പിന്നെ ഭക്തി പുരസ്സരം കർമ്മം അനുഷ്ഠിക്കാൻ പറയുന്നു. ഇതിൽ ഏതാണ് ശ്രേയസ്കരം എന്ന് പറഞ്ഞു തരൂ എന്ന് അർജുനൻ പറയാണ്. അപ്പൊ നമുക്ക് ഇവിടെ പിക്ചറിൽ കാണാം, ഒരു സന്യാസി കാഷായ വസ്ത്രവും പിന്നെ കഴുത്തില് രുദ്രാക്ഷമാലയും ഇതൊക്കെ ഇട്ടിട്ട് കയ്യിൽ എന്താ ഉള്ളത്? സിഗരറ്റും മൊബൈൽ ഫോണും അല്ലെ. ഈ വ്യക്തിക്ക് സന്യാസം സ്വീകരിക്കാൻ സാധിക്കുമോ? അയാള് ഇന്ദ്രിയ സുഖങ്ങളിൽ നിന്ന് ഇനിയും മോചനം നേടിയിട്ടില്ല അല്ലെ. അല്ലെങ്കിൽ പിന്നെ അയാൾക്ക് സിഗരറ്റ് വലിക്കേണ്ട ആവശ്യമുണ്ടോ? അപ്പൊ ഇത്തരത്തിലുള്ള ആസക്തിയുള്ള ആളുകള് കാഷായ വസ്ത്രം ഇട്ടതുകൊണ്ട് അവരൊക്കെ സന്യാസിമാരാവോ? ഭഗവാൻ ഈ അധ്യായത്തില് പറഞ്ഞു തരാണ് ആരാണ് സന്യാസി എന്ന്. ശ്രീ ഭഗവാനുവാച സന്യാസ കർമ്മയോഗശ്ച നിശ്രേയസകരാവുഭൗ
തയോസ്തു കർമ്മ സന്യാസാത് കർമ്മയോഗോ വിശിഷ്യതേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, കർമ്മ പരിത്യാഗവും ഭക്തിയുതമായ കർമ്മവും മുക്തിക്ക് നല്ലത് തന്നെ. എങ്കിലും ഭക്തിയുതമായ സേവന കർമ്മമാണ് കർമ്മത്യാഗത്തേക്കാൾ ഉത്തമം. അപ്പോ ഇവിടെ ഭഗവാൻ കർമ്മ പരിത്യാഗത്തെ കുറിച്ചാണ് പറഞ്ഞു തരുന്നത് ആദ്യം, അല്ലെ? എന്താണ് കർമ്മ പരിത്യാഗം? കർമ്മ പരിത്യാഗം എന്ന് പറഞ്ഞാൽ നമ്മൾ വെറുതെ കർമ്മങ്ങൾ ഉപേക്ഷിച്ചത് കൊണ്ട് കർമ്മ പരിത്യാഗമാകുമോ? ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഒരു ഗൃഹസ്ഥനായിട്ടുള്ള ഒരു വ്യക്തി, അദ്ദേഹത്തിന് കുടുംബമുണ്ട്, അദ്ദേഹത്തിന് അതിനോടൊക്കെ അറ്റാച്ച്മെന്റ് ഉണ്ട്. പക്ഷെ ഒരു ദിവസം പറയാണ്, കർമ്മം ത്യജിക്കുകയാണ് നമുക്ക് വേണ്ടത്, ഇതൊന്നും അല്ല നമ്മൾ ചെയ്യാനുള്ളത് എന്ന് മനസ്സിലായി പെട്ടെന്ന് ഒരു ദിവസം വീട് ഉപേക്ഷിച്ച് പോവാണെന്ന് വിചാരിക്കാം. ആ വ്യക്തി എന്താണ് ചിന്തിക്കുക? അയ്യോ, എന്റെ ഭാര്യ ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവുക, അവർ സുഖമായിരിക്കുന്നുണ്ടാവോ, അവർ ഭക്ഷണം കഴിക്കുന്നുണ്ടാവോ, കുട്ടികൾ സ്കൂളിൽ പോകുന്നുണ്ടാവോ, ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് അദ്ദേഹം സന്യാസം സ്വീകരിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? എല്ലാം ത്യജിച്ച് ദൂരെ പോയി അല്ലെങ്കിൽ കാട്ടിൽ പോയി ഇരുന്നത് കൊണ്ട് വല്ല കാര്യമുണ്ടോ? അയാളുടെ മനസ്സ് മുഴുവൻ എവിടെയാണുള്ളത്? ആ കുടുംബത്തിലാണുള്ളത്, അല്ലെ? അപ്പൊ കർമ്മ പരിത്യാഗവും ഭക്തിയുതമായ കർമ്മവും മുക്തിക്ക് നല്ലത് തന്നെ. എങ്കിലും ഭക്തിയുതമായ സേവന കർമ്മമാണ് കർമ്മത്യാഗത്തെക്കാൾ ഉത്തമം. അപ്പൊ ഭഗവാൻ പറയാണ്, ഭക്തിയുതമായ കർമ്മമാണ്, അതായത് സേവന കർമ്മം, അതാണ് കർമ്മത്യാഗത്തെക്കാൾ, കർമ്മം ഉപേക്ഷിക്കുന്നതിനേക്കാൾ ഉത്തമമായിട്ടുള്ളത് ഭക്തിയുതമായ സേവന കർമ്മമാണ്. അത് ഭഗവാൻ എടുത്തു പറയാണ്, അല്ലെ? ഇനിയിപ്പോ അർജുനൻ എന്ത് ചിന്തിക്കേണ്ട ആവശ്യമില്ല, കർമ്മ പരിത്യാഗം എന്നുള്ള ഒരു പോർഷൻ ചിന്തിക്കേണ്ട ആവശ്യമില്ല, അല്ലെ? ഭഗവാൻ പറഞ്ഞു കഴിഞ്ഞു, രണ്ടും നല്ലത് തന്നെ. കാര്യം എന്താണ്? എല്ലാം അവസാനം എത്തുന്നത് ഭഗവാനിലേക്ക് തന്നെയാണ്. പക്ഷെ കർമ്മ പരിത്യാഗം എന്താണ്? എളുപ്പമല്ല, അല്ലെ? നമുക്ക് ചെയ്യാൻ എളുപ്പമുള്ള കാര്യമാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. ഭക്തിയുതമായ സേവന കർമ്മമാണ് നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കുക. എല്ലാം ഉപേക്ഷിച്ച് പോകുന്നതിനേക്കാൾ എളുപ്പമാണ് നമ്മള് എല്ലാത്തിന്റെയും ഉള്ളിൽ നിന്നുകൊണ്ട് ഭഗവാന് സേവനം അനുഷ്ഠിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങൾ. അതാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നത്. ഇവിടെ ഒരു കഥയാണ്, നൃഗരാജാവിന്റെ കഥയാണ്. അതായത് ഭഗവാൻ ദ്വാരകയിൽ ഭരിക്കുന്ന സമയത്ത് ഭഗവാന്റെയും കുട്ടികള് എല്ലാവരും കളിക്കുകയായിരുന്നു. കുറച്ച് ദ്വാരകയിൽ തന്നെ കുറച്ച് ഒരു കാട്ടു പ്രദേശത്തില് കുട്ടികളൊക്കെ കളിക്കുകയായിരുന്നു. അപ്പൊ പന്ത് കളിച്ചുകൊണ്ടിരിക്കുമ്പോ പന്ത് ഒരു പൊട്ടക്കിണറ്റിൽ പോയി വീണു. അപ്പൊ അത് എടുക്കാൻ വേണ്ടി കുട്ടികൾ പോയപ്പോ അവിടെ ഒരു വലിയ പല്ലി, ഒരു ജയന്റ് ആയിട്ടുള്ള ഒരു പല്ലി. അപ്പോ അതിനെ രക്ഷിക്കാൻ വേണ്ടി അവർ ശ്രമിച്ചിട്ടൊന്നും അതിനെ രക്ഷിക്കാൻ സാധിക്കുന്നില്ല. അപ്പൊ അവര് ദ്വാരകയില് ഭഗവാന്റെ അടുത്ത് പോയി പറഞ്ഞു, അല്ലെ? അച്ഛനാണ് ഭഗവാൻ. അപ്പൊ ഭഗവാന്റെ അടുത്ത് പറഞ്ഞപ്പോ ഭഗവാൻ തന്നെ വന്ന് ആ പല്ലിയെ രക്ഷിക്കാൻ പല്ലിയെ എടുത്ത് ആ കിണറ്റിന് പുറത്തേക്ക് എടുത്തപ്പോ ആ പല്ലി ഒരു രാജാവായി വന്നു, നൃഗരാജാവായിട്ട്. അപ്പോ അദ്ദേഹം തന്റെ കഥ പറയാണ്. അദ്ദേഹം നൃഗരാജാവായിരുന്നു. അദ്ദേഹം എപ്പോഴും ഒരുപാട് പശുക്കളെ ബ്രാഹ്മണർക്കൊക്കെ ദാനം ചെയ്യുമായിരുന്നു. അപ്പൊ അതാണ് ഏറ്റവും വലിയ ഒരു പുണ്യപ്രവൃത്തിയാണ് ആ സമയത്ത്, അല്ലെ? രാജാക്കന്മാര് ബ്രാഹ്മണർക്ക് പശുക്കളെ ദാനം ചെയ്യുന്ന, ആയിരക്കണക്കിന് പശുക്കളെ ബ്രാഹ്മണർക്ക് ദാനം ചെയ്യുമായിരുന്നു ഈ നൃഗരാജാവ്. അങ്ങനെ ഒരു ദിവസം ഒരു ബ്രാഹ്മണന് കുറെ പശുക്കളെ ദാനം ചെയ്തു. ആ ബ്രാഹ്മണൻ ആ പശുക്കളെയും കൊണ്ടുപോയി. പക്ഷെ ആ ബ്രാഹ്മണന് ദാനം ചെയ്ത പശുക്കളിൽ ഒരു പശു അത് അഴിച്ചിട്ട്, അതായത് ആ തൊഴുത്തിന്ന് രാജാവിന്റെ തൊഴുത്തിൽ വന്ന് നിന്നു. കാരണം നമുക്കറിയാം, പണ്ടൊക്കെ പശുക്കളെ അഴിച്ചു വിട്ടാൽ പശുക്കൾ നേരെ തിരിച്ച് വീട്ടിൽ തന്നെ എത്തും, അല്ലെ? അപ്പൊ അങ്ങനെ ആ പശു തിരിച്ച് രാജാവിന്റെ തൊഴുത്തിൽ തന്നെ എത്തിയത് രാജാവ് അറിഞ്ഞില്ല. അടുത്ത ദിവസം വേറൊരു ബ്രാഹ്മണന് രാജാവ് കുറെ പശുക്കളെ ദാനം ചെയ്ത കൂട്ടത്തില് ഈ ഒരു പശുവും കൂടെ പെട്ടു. അതായത് നേരത്തെ ഒരു ബ്രാഹ്മണന് ദാനം ചെയ്ത ആ ഒരു പശു രണ്ടാമത് ദാനം ചെയ്ത ബ്രാഹ്മണന് ദാനം ചെയ്ത പശുക്കളുടെ കൂടെ പെട്ടു. അപ്പോ നേരത്തെ ഉണ്ടായിരുന്ന ബ്രാഹ്മണൻ ഈ പശുവിനെയും തെരഞ്ഞു വരികയായിരുന്നു. അപ്പോഴാണ് മറ്റൊരു ബ്രാഹ്മണൻ തനിക്ക് ദാനം കിട്ടിയ പശുവിനെയും കൊണ്ട് പോകുന്നത് കാണുന്നത്. അപ്പൊ പറഞ്ഞു, ഇത് എനിക്ക് ദാനം കിട്ടിയ പശുവാണ്. അപ്പൊ മറ്റേ ബ്രാഹ്മണൻ പറഞ്ഞു, അല്ല, ഇത് എനിക്ക് കിട്ടിയതാണ്. അവസാനം രാജാവിന്റെ അടുത്തെത്തി തർക്കം, ഇവർ തമ്മിൽ ഭയങ്കര തർക്കം. അപ്പൊ രാജാവ് പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് ഒരു 10 പശു വേറെ തരാം. പക്ഷെ പറ്റില്ല, ഞാൻ ഒരു ഭിക്ഷാന്തേഹി അല്ല, ഞാൻ ബ്രാഹ്മണനാണ്, എനിക്ക് ഞാൻ ദാനം സ്വീകരിച്ച പശുവിനെ തന്നെ വേണം എന്ന് പറഞ്ഞ് ശടിക്കുകയാണ് ചെയ്തത്. അവസാനം രാജാവിനെ പരിഹരിക്കാൻ പറ്റിയില്ല. അപ്പോ ഈ ബ്രാഹ്മണന്മാര് അദ്ദേഹത്തെ ശപിക്കുകയാണ്, ഒരു പല്ലിയായിട്ട് വരട്ടെ എന്ന് പറഞ്ഞ്. അങ്ങനെയാണ് അദ്ദേഹം ഒരു പല്ലിയായി വന്നത്. അപ്പൊ നമുക്കറിയാം, നമ്മൾ കുറെ പുണ്യപ്രവൃത്തികൾ ചെയ്യുമ്പോൾ അതിൽ പറ്റുന്ന അബദ്ധങ്ങൾ നമ്മൾ ചിന്തിക്കാറില്ല, അല്ലെ? പക്ഷെ ചെറിയൊരു അബദ്ധം പോലും എന്താ സംഭവിക്കുന്നത്? വലിയ ഒരു റിസൾട്ട്, അല്ലെ? വലിയൊരു കർമ്മഫലമാണ് നമുക്ക് തരുന്നത്. ശരിക്കും പറഞ്ഞാൽ രാജാവ് പുണ്യപ്രവൃത്തിയാണ് ചെയ്തത്, ബ്രാഹ്മണർക്ക് ദാനം ചെയ്യാന്നുള്ളത്, അല്ലെ? പക്ഷെ അപ്പോൾ രാജാവിന് ഒരിക്കലും ഒരു പല്ലിയായിട്ട് വരേണ്ട ആവശ്യം വരുമായിരുന്നില്ല. പക്ഷെ അതിൽ വരുന്ന ഒരു കുഞ്ഞബദ്ധം രാജാവ് അറിഞ്ഞ് ചെയ്തതല്ല, അല്ലെ? അറിയാതെ പറ്റിയ അബദ്ധത്തിന് പോലും ഉള്ള റിസൾട്ട് ഇതാണ്. അപ്പോ
ഭക്തിയുത സേവനമാണ് ചെയ്തതെങ്കിലോ ഇതിപ്പോ പുണ്യപ്രവൃത്തിയാണ്. അദ്ദേഹം ഭഗവാന്റെ സേവനമായിട്ട് ചെയ്തതല്ല, പുണ്യപ്രവൃത്തിയായിട്ട് ചെയ്തതാണ്. അപ്പൊ ഭക്തിയുത സേവനമാണെങ്കിൽ ഈ ഒരു പ്രശ്നം ഇല്ല. എല്ലാ കർമ്മങ്ങളും ഭഗവാനായിക്കൊണ്ട് ചെയ്യുമ്പോൾ നമുക്ക് അതിൽ പുണ്യപാപങ്ങളൊന്നും ഏൽക്കില്ല. ज्ञेयः नित्यसन्न्यासी यो न द्वेष्टि न काङ्क्षति निर्द्वन्द्वो हि महाबाहो सुखं बन्धात् प्रमुच्यते. കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളാണ് നിത്യസന്യാസി. മഹാബാഹുവായ അർജുന അയാൾ ദ്വന്ദ്വങ്ങളിൽ നിന്ന് ഒഴിഞ്ഞ് എളുപ്പത്തിൽ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം മോക്ഷമടയുകയും ചെയ്യുന്നു. അപ്പോ ആരാണ് നിത്യസന്യാസി എന്നാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞു തരുന്നത്. ആരാണ് നിത്യസന്യാസി? കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളാണ് നിത്യസന്യാസി. അപ്പൊ സന്യാസി ആയിട്ടുള്ള ആളിനെ കർമ്മഫലങ്ങളോട് വെറുപ്പുമില്ല, ആഗ്രഹവും ഇല്ല. അല്ലെ, എനിക്ക് ഇന്നത് കിട്ടണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് അദ്ദേഹം കർമ്മം ചെയ്യുന്നില്ല. എന്നാൽ എന്തെങ്കിലും കിട്ടിയത് കൊണ്ട് വെറുപ്പുമില്ല. അപ്പൊ എന്താണ് അദ്ദേഹം ചെയ്യാം? ഈ കർമ്മഫലം കിട്ടിയതൊക്കെ ആർക്ക് സേവനമായിട്ട് ചെയ്യും? ഭഗവാനെ സേവിക്കാൻ ഉപയോഗിക്കുക ചെയ്യാം. അല്ലെ, അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആഗ്രഹിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്തുകൊണ്ടാണ്? ഭഗവാൻ അറിഞ്ഞു കൊടുക്കുന്നതാണ് എല്ലാ റിസൾട്ടും. അപ്പൊ പിന്നെ നമ്മൾ ആഗ്രഹിച്ച് വാങ്ങിക്കേണ്ട കാര്യമില്ല. അപ്പൊ എന്ത് കിട്ടിയാലും അത് ഭഗവാന്റെ സേവനത്തിലേക്ക് ഉപയോഗിക്കുകയും ചെയ്യും. അപ്പൊ അങ്ങനെയുള്ള ആള്, അതായത് കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളാണ് നിത്യസന്യാസി. മഹാബാഹുവായ അർജുന അയാൾ ദ്വന്ദ്വങ്ങളിൽ നിന്നൊഴിഞ്ഞ് എളുപ്പത്തിൽ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം മോക്ഷം അടയുകയും ചെയ്യുന്നു. അപ്പോ സന്യാസി ആരാണ്? സന്യാസി എന്നാണ് നമുക്ക് ഇവിടെ പറഞ്ഞു തരുന്നത്. അങ്ങനെയുള്ള കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആ നിത്യസന്യാസി അദ്ദേഹം ദ്വന്ദ്വങ്ങളിൽ നിന്ന് ഒഴിഞ്ഞ് എളുപ്പത്തിൽ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നു എന്നാണ് പറയുന്നത്. എന്താണ് ദ്വന്ദ്വം എന്ന് പറഞ്ഞത്? രാഗദ്വേഷം, അല്ലെ, ഇഷ്ടവും അനിഷ്ടവും, സുഖം ദുഃഖം, ഇങ്ങനെ എല്ലാം രണ്ടുണ്ടല്ലേ ഈ ഭൗതിക ലോകത്ത്. അത്തരത്തിലുള്ള ദ്വന്ദ്വങ്ങളിൽ നിന്ന് ഒഴിഞ്ഞ് ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നു. ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നു എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? നമ്മള് ഈ വീടാണ് എന്റെ വീട്, ഞാനെന്ന് പറയുന്നത് ഈ ശരീരമാണ് എന്നുള്ള ആ ഒരു ബോധം അതിൽ നിന്ന് പെട്ടെന്ന് മാറിക്കഴിയുമ്പോൾ അദ്ദേഹം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുകയും ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് ഇതിനോടൊന്നും തന്നെ അറ്റാച്ച്മെന്റ് ഉണ്ടാവുന്നില്ല. എല്ലാത്തിനോടും ഡിറ്റാച്ച്ഡ് ആയിട്ടിരിക്കാൻ സാധിക്കും. അറ്റാച്ച്മെന്റ് ഇല്ല എന്ന് പറഞ്ഞാൽ അവരോടൊന്നും സ്നേഹമില്ല എന്നല്ല അർത്ഥം. ഇത് എന്റെ കർത്തവ്യമാണ് എന്ന ഒരു ബോധത്തിൽ അദ്ദേഹം കർമ്മങ്ങൾ ചെയ്യും. അല്ലാണ്ട് അവര് എന്താ പറയാ, എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് ഇങ്ങോട്ട് ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ അതിൽ ഒരുപാട് വിഷമിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നേട്ടം വരുമ്പോൾ ഒരുപാട് സന്തോഷിക്കുക, ഇതൊന്നും ആര് ചെയ്യില്ല? ഈ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനായിട്ടുള്ള വ്യക്തിക്ക് ചെയ്യേണ്ടി വരില്ല. അപ്പൊ അതുകൊണ്ടാണ് ഡിറ്റാച്ച്ഡ് ആയി വരും എന്നാണ് പറയുന്നത്. ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുകയും മോക്ഷം അടയുകയും ചെയ്യുന്നു. മോക്ഷം എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ഭൗതിക ബന്ധനത്തിൽ നിന്നുള്ള മുക്തി തന്നെ, അത് തന്നെയാണ് മോക്ഷം. സന്യാസസ്തു മഹാബാഹോ ദുഃഖമാപ്തുമയോഗതഃ യോഗയുക്തോ മുനിർബ്രഹ്മാന ചിരേണാധിഗച്ഛതി. എല്ലാ കർമ്മങ്ങളും ത്യജിച്ചു എന്നിരിക്കലും ഭക്തിയുത ഭഗവത് സേവനത്തിൽ ഏർപ്പെടാതെ ആർക്കും സന്തുഷ്ടി നേടാനാവില്ല. ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചിന്താശാലിയായ ഒരു വ്യക്തി അചിരേണ പരമപദം പ്രാപിക്കും. അപ്പോ ഭഗവാൻ എന്താ ഇവിടെ പറഞ്ഞിരുന്നത്? എല്ലാ കർമ്മങ്ങളും ത്യജിച്ചു എന്നിരിക്കലും ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടാതെ ആർക്കും സന്തുഷ്ടി നേടാനാവില്ല. അപ്പോ നമ്മൾ ഈ കർമ്മങ്ങൾ ത്യജിച്ചിട്ട്, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ, അതായത് നമ്മൾ വീട് ഉപേക്ഷിച്ച് കാട്ടിൽ പോയി, പക്ഷെ എന്താണ്, ഭഗവാന്റെ സേവനം ചെയ്യുന്നില്ല എങ്കിൽ നമുക്ക് ഒന്നും ചെയ്യാണ്ടിരിക്കാൻ ഒരു ജീവാത്മാവിന് സാധിക്കില്ല. ഒരു ജീവാത്മാവിന്റെ ബേസ് എന്ന് പറയുന്നത് തന്നെ സേവനമാണ്. ഇപ്പൊ നമുക്ക് നോക്കിക്കഴിഞ്ഞാല് ഈ ഭൗതിക ലോകത്തിൽ ഏതൊരു വ്യക്തിയും ആർക്കെങ്കിലും വേണ്ടി സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നത് കാണാം, അല്ലെ? ഇപ്പോ വലിയ കമ്പനിയിലെ സിഇഒ ആണെന്ന് തന്നെ ഇരിക്കട്ടെ, അദ്ദേഹം വലിയ ശമ്പളം വാങ്ങിക്കുക, അല്ലെങ്കിൽ വലിയ സാമ്പത്തിക ഭദ്രതയുള്ള വലിയ കമ്പനികളൊക്കെ നടത്തുന്ന ഒരു കമ്പനിയുടെ ഓണർ ആണെങ്കിൽ പോലും അദ്ദേഹം വീട്ടിലെത്തിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഭാര്യയ്ക്ക് വേണ്ടി എന്തെങ്കിലും സർവീസ് ചെയ്യും, അല്ലെങ്കിൽ കുട്ടികളെ കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യും. ഒന്നും ചെയ്യാണ്ടിരിക്കാൻ ആർക്കും സാധിക്കില്ല, അല്ലെ? അപ്പോ നമ്മൾ എപ്പോഴും ഏതെങ്കിലും ഒരു കർമ്മത്തില് ഏർപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ ഈ ഭൗതിക ലോകത്തിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ, നമ്മൾ ഇവിടെ ഉള്ളവരെ സേവിക്കും തോറും നമ്മൾ ഇവരോട് അറ്റാച്ച്ഡ് ആയിക്കൊണ്ടിരിക്കുക ചെയ്യുക. നമ്മള് ഇതിൽ ബന്ധനത്തിൽ പെടുകയാണ് ചെയ്യുക. പക്ഷേ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുമ്പോ നമ്മൾ ഭഗവാനോടാണ് അറ്റാച്ച്ഡ് ആയിട്ടിരിക്കുക. ഭഗവാനോട് അറ്റാച്ച്ഡ് ആകുമ്പോൾ നമ്മൾ ഈ ഭൗതിക ലോകത്തോട് ഡിറ്റാച്ച്ഡ് ആവും. അപ്പൊ നമുക്ക് ഈ ഭൗതിക ലോകത്തിലുള്ള എന്തെങ്കിലും ഒന്നും ഉണ്ടെങ്കിലേ എനിക്ക് ജീവിക്കാൻ സാധിക്കുള്ളൂ എന്നുള്ള ഒരു തോന്നല് ആർക്കുണ്ടാവില്ല? ഈ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുന്ന ആളുകൾക്ക് ഉണ്ടാവില്ല. ഭഗവാനാണ് അവരുടെ എന്താ പറയാ ഒരേ ഒരു സുഹൃത്ത്. ഭഗവാനാണ് അവർക്ക് ഏറ്റവും സ്വന്തമായിട്ടുള്ള ഒരാളെന്ന് പറയുന്നത് ഭഗവാനാണ്. അപ്പൊ
ഭഗവാൻ ആരാണ്? ശാശ്വതനാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ഭഗവാനുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന സന്തോഷം എന്താണ്? ശാശ്വതമായതാണ്. അപ്പോ എല്ലാ കർമ്മങ്ങളും ത്യജിച്ചു എന്നിരിക്കലും ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടാത്തൊരു വ്യക്തിക്ക് എന്താണ്? സന്തുഷ്ടി നേടാൻ സാധിക്കില്ല. ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചിന്താശാലിയായ ഒരു വ്യക്തി അചിരേണ പരമപദം പ്രാപിക്കും. അപ്പൊ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ആള് അചിരേണ എന്നാണ് പറയുന്നത് അല്ലെ. അചിരേണ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തും എന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് ശാശ്വതമായ ഭഗവാന്റെ ധാമത്തിലേക്ക് ഭഗവാൻ കൂട്ടിക്കൊണ്ടു പോകും. അല്ലാതെ ഭക്തിയുത സേവനം ചെയ്യാതെ എല്ലാ കർമ്മങ്ങളും ത്യജിച്ചാലും ആ വ്യക്തിക്ക് എന്താണ്? സന്തുഷ്ടി നേടാനാവില്ല എന്ന് ഭഗവാൻ തന്നെ പറയാണ് ഇവിടെ. ബ്രഹ്മണ്യാധായ കർമാണി സംഗം ത്യക്ത്വാ കരോതി യഃ ലിപ്യതേന സ പാപേന പത്മപത്രമിവാംഭസ. ആസക്തി കൂടാതെ ഫലത്തെ പരമപുരുഷന് സമർപ്പിച്ചുകൊണ്ട് തന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരാളെ താമരയിലയിൽ വെള്ളം എന്ന പോലെ ദുഷ്കർമ്മ ഫലങ്ങൾ ബാധിക്കുകയില്ല. നമ്മള് താമരയില കാണാറുണ്ടല്ലേ? താമരയില എവിടെ ഉണ്ടാവുക? വെള്ളത്തിലാണത് പൊങ്ങി കിടക്കും അല്ലെ. മുകളിൽ ഏറ്റവും മുകളിലായിട്ട് വന്ന് കിടക്കുന്നുണ്ടാവും. പക്ഷേ ആ ഇലയുടെ പ്രത്യേകത എന്താണ്? അത് വെള്ളത്തിലാണ് ഇരിക്കുന്നതെങ്കിലും അത് ചീഞ്ഞു പോകുന്നില്ല. അതിന്റെ മുകളിൽ വെള്ളം വീണ് കഴിഞ്ഞാൽ അത് ഉരുണ്ടുരുണ്ട് പോവുക ചെയ്യാം അല്ലെ. അതിനകത്ത് ഒട്ടും വെള്ളത്തിന്റെ അംശം നമുക്ക് കാണാനേ കഴിയില്ല. അപ്പൊ അതുപോലെയാണ് നമ്മൾ കർമ്മഫലങ്ങൾ ഭഗവാന് സമർപ്പിച്ചു കഴിഞ്ഞാല് എന്നിട്ട് നമ്മൾ നമ്മളെ കർത്തവ്യങ്ങൾ, അതായത് നമ്മുടെ കർമ്മഫലങ്ങൾ, നമ്മൾ എന്ത് കർമ്മം ചെയ്യുന്നോ അതിൽ നിന്നൊക്കെ ഒരു റിസൾട്ട് ഉണ്ടാവും അല്ലെ. ആ റിസൾട്ട് അത് നല്ലതാവട്ടെ പൊട്ടതാവട്ടെ മോശമാവട്ടെ, അപ്പൊ ആ റിസൾട്ട് ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് തന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരാളെ എന്താണ്? താമര ഇലയിൽ വെള്ളം എന്ന പോലെ ദുഷ്കർമ്മങ്ങൾ ബാധിക്കില്ല എന്നാണ് പറയുന്നത്. അപ്പൊ അയാളുടെ പ്രവൃത്തി കൊണ്ട് എന്തെങ്കിലും ദുഷ്പ്രവൃത്തി ആയി പോയിട്ടുണ്ടെങ്കിൽ, അതായത് അദ്ദേഹം എങ്ങനെയാണ് പ്രവൃത്തി ചെയ്യുന്നത്? ഭഗവാന് വേണ്ടിയിട്ട് അല്ലെ. ആ ഫലം നമ്മൾ എന്ത് ചെയ്യുന്നു അതിന്റെ റിസൾട്ട് ഭഗവാന് സമർപ്പിച്ചുകൊണ്ടാണ് ആ വ്യക്തി ചെയ്യുന്നത്. അപ്പൊ അതിന്റെ റിസൾട്ട് ആയിട്ട് ഇപ്പൊ നമ്മൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ ഒരു കർമ്മം ദുഷ്കർമ്മമായിട്ട് നമ്മൾ ആരും ചെയ്യാറില്ല കേട്ടോ. നമ്മൾ ദുഷ്കർമ്മം ചെയ്യാറില്ല. നമ്മൾ എന്താ ചെയ്യാറ്? കർമ്മം ചെയ്യാറ്. ചിലപ്പോ അതിന്റെ റിസൾട്ട് മോശമായി വരും, ചിലപ്പോ നല്ലത് വിചാരിച്ചിട്ടാണ് നമ്മൾ ചെയ്യുക പലപ്പോഴും. പക്ഷെ ചിലപ്പോ എന്താവും? റിസൾട്ട് നെഗറ്റീവ് ആയിട്ട് വരും അല്ലെ. അപ്പോ അങ്ങനെ ഭഗവാന് വേണ്ടി സേവനം അർപ്പിച്ച് ഭഗവാന് കർമ്മഫലങ്ങളൊക്കെ സമർപ്പിച്ചുകൊണ്ട് ചെയ്യുന്ന ഒരു വ്യക്തിയുടെ കർമ്മങ്ങളിൽ എന്തെങ്കിലും ദുഷ്കർമ്മങ്ങൾ വന്നാൽ തന്നെയും അത് അയാളെ ബാധിക്കില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. അതിനുള്ള ഉദാഹരണമായിട്ട് പറയുന്നത് താമരയുടെ ഇലയില് വെള്ളം നിൽക്കാത്തത് പോലെയാണ് ആ വ്യക്തിയുടെ ദുഷ്കർമ്മ ഫലങ്ങൾ അയാളെ ബാധിക്കില്ല എന്ന് ഭഗവാൻ പറയുന്നത്. യുക്ത കർമ്മഫലം തിക്വാ ശാന്തിമാപ്നോതി നൈഷ്ഠികീം അയുക്ത കാമകാരേണ ഫലേ സക്തോ നിബധ്യതേ. സ്ഥിരചിത്തനായ ഒരു ഭക്തൻ കർമ്മഫലങ്ങളെല്ലാം എനിക്കർപ്പിക്കുന്നത് കൊണ്ട് സമ്പൂർണ്ണ സമാധാനം നേടുന്നു. എന്നാൽ ഈശ്വരനിൽ നിന്ന് വേർപെട്ടു നിൽക്കുന്നവൻ തന്റെ കർമ്മഫലങ്ങളിൽ അത്യാഗ്രഹിയാകയാൽ അതിൽ പെട്ട് വലയുന്നു. അപ്പോ സ്ഥിരചിത്തനായിട്ടുള്ള ഒരു ഭക്തൻ കർമ്മഫലങ്ങൾ ഭഗവാൻ അർപ്പിച്ചിട്ടാണ് മനസ്സമാധാനത്തോടുകൂടി ഇരിക്കുന്നത് അല്ലെ. എന്ത് നല്ലതായാലും മോശമായാലും അത് ഭഗവാന്റെ കരുണയാണ് അല്ലെങ്കിൽ ഭഗവാന്റെ പ്രസാദമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഭഗവാന്റെ ഭക്തൻ, സ്ഥിരചിത്തനായിട്ടുള്ള ഭഗവാന്റെ ഭക്തൻ സ്വീകരിക്കുന്നത്. പക്ഷേ ഈശ്വരനിൽ നിന്ന് വേർപെട്ട് നിൽക്കുന്നവൻ, അതായത് ഭഗവാനെ കുറിച്ച് അറിയാൻ സമയമില്ല, ഭഗവാനെ കുറിച്ച് അറിയാൻ താല്പര്യമില്ല, അങ്ങനെയുള്ള ഈശ്വരനിൽ നിന്ന് വേർപെട്ട് നിൽക്കുന്നവൻ തന്റെ കർമ്മഫലങ്ങളിൽ അത്യാഗ്രഹിയാകിയാൽ അതിൽപ്പെട്ട് വലയുന്നു. അപ്പോ താൻ ചെയ്യുന്ന കർമ്മങ്ങളിൽ നിന്ന് എനിക്ക് ഇന്ന റിസൾട്ട് വേണം, എനിക്ക് ആ റിസൾട്ട് കൊണ്ട് വലിയ വീട് വെക്കണം, ഫോർ എക്സാമ്പിൾ നല്ല സാമ്പത്തിക ഉന്നതി വേണം, അതിനുകൊണ്ട് എനിക്ക് വലിയ വീട് വെക്കണം, വലിയ കാറ് വാങ്ങിക്കണം, ഇങ്ങനെയൊക്കെ ആഗ്രഹിച്ചായിരിക്കും ഏത് വ്യക്തി ചെയ്യാ? ഭഗവാനെ കുറിച്ച് ചിന്തിക്കാത്ത ഒരു വ്യക്തി അല്ലെ. അദ്ദേഹത്തിന്റെ ബെനിഫിറ്റ് ആണ് ആഗ്രഹിക്കുന്നത്. അയാൾ ചെയ്യുന്ന കർമ്മങ്ങളിൽ നിന്ന് അയാൾക്ക് നേട്ടം കിട്ടണം എന്നാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. പക്ഷെ റിസൾട്ട് എന്താവുന്നു? അത് തിരിച്ചാവുന്നു അല്ലെ. നമ്മൾ വിചാരിച്ച റിസൾട്ട് നമ്മൾ കിട്ടാതിരിക്കും, നമ്മൾ എന്താണ് പിന്നെയും പരിശ്രമിക്കും, പിന്നെ എന്താണ് ഡെസ്പാവും അല്ലെ, ആകെ വിഷമാവും. അപ്പൊ അങ്ങനെ അത്യാഗ്രഹിയാകിയാൽ അതിൽപ്പെട്ട് വലയുന്നു എന്നാണ് പറയുന്നത്. അതായത് കർമ്മഫലങ്ങളിൽ അത്യാഗ്രഹിയാകിയാൽ അതിൽപ്പെട്ട് വലയുന്നു. അപ്പൊ ഭഗവാനിൽ നിന്ന് വേർപെട്ട് നമുക്ക് വേണ്ടിയിട്ട് കർമ്മങ്ങൾ ചെയ്ത് അതിന്റെ റിസൾട്ട് എനിക്ക് ആസ്വദിക്കണം എന്ന് ആഗ്രഹിച്ച് നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ നമ്മൾ ആ അത്യാഗ്രഹം കാരണം അതിൽപ്പെട്ട് വലയുന്നു എന്നാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. ന കർത്തൃത്വം ന കർമാണി ലോകസ്യ സൃജതി പ്രഭുഃ
ന കർമ്മഫല സംയോഗം സ്വഭാവസ്തു പ്രവർത്തതേ. ശരീരസ്ഥനായ ആത്മാവ് തന്റെ ശരീരമാകുന്ന പുരത്തിന്റെ ഉടമസ്ഥൻ കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നതുമില്ല. പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ് ഇവയ്ക്കെല്ലാം കാരണം. അപ്പോ ഇവിടെ എന്താ ഭഗവാൻ പറഞ്ഞിരുന്നത്? നമ്മുടെ ശരീരസ്ഥനായ ആത്മാവ് അല്ലെ, ജീവാത്മാവ് ആണ് എന്തിന്റെ ഉടമസ്ഥൻ? ശരീരം എന്നാകുന്ന പുരത്തിന്റെ ഉടമസ്ഥൻ അല്ലെ. ഈ ശരീരത്തിന്റെ ഉടമസ്ഥൻ ജീവാത്മാവാണ്. അങ്ങനെയുള്ള ജീവാത്മാവ് കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നതുമില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യാത്തത്? ഭഗവാന്റെ ശാശ്വത അംശമാണ് ജീവാത്മാവ് അല്ലെ. ജീവാത്മാവ് എന്താണ്? അതിന് ഇന്ദ്രിയങ്ങളോ അങ്ങനത്തെ ഒന്നിന്റെ ആവശ്യമില്ല. ഭഗവാനോടുള്ള ഒരു ആസക്തി മാത്രമേ ജീവാത്മാവിനുള്ളൂ. അപ്പൊ അതിന് കർമ്മങ്ങൾ ആവശ്യമില്ല, കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ലാതെ കർമ്മം ചെയ്യാൻ ആരെയും പ്രേരിപ്പിക്കുന്നുമില്ല, കർമ്മഫലങ്ങൾ ഉണ്ടാകുന്നുമില്ല. പിന്നെ ആരാണ് ഈ കർമ്മം ചെയ്യുന്നത്? പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ് ഇവയ്ക്കെല്ലാം കാരണം. അപ്പൊ നമ്മൾ ഇതേ അർത്ഥത്തിൽ ഒരു ശ്ലോകം 3-ാമത്തെ അധ്യായത്തിൽ നമ്മൾ പഠിച്ചു. ഓർക്കുന്നുണ്ടോ ആരെങ്കിലും? പ്രകൃതേ ക്രിയമാണാനി ഗുണൈ കർമാണി സർവശഃ അഹങ്കാര വിമൂഢാത്മാ കർത്താഹമിതി മന്യതേ. പ്രകൃതിയിലെ 3 ഗുണങ്ങളാണ് ഈ കർമ്മങ്ങൾ ചെയ്യുന്നത് എന്ന് നമ്മൾ ആ ഒരു ശ്ലോകത്തിൽ പഠിച്ചു. ഇവിടെയും അത് തന്നെയാണ് പറഞ്ഞു തരുന്നത്. അതായത് ജീവാത്മാവിന് കർമ്മങ്ങളൊന്നുമില്ല, അത് കർമ്മം ചെയ്യാൻ ആരെയും പ്രേരിപ്പിക്കുന്നുമില്ല. പക്ഷേ പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ് ഇവയ്ക്കെല്ലാം കാരണം. എന്താണ് ത്രിഗുണങ്ങൾ ചെയ്യുന്നത്? നമ്മൾ ഏത് ഗുണത്തിലാണോ ഉള്ളത് അതിനനുസരിച്ചായിരിക്കും നമ്മുടെ കർമ്മങ്ങൾ. ഇവിടെ നമുക്കൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പൊ ഭഗവത്ഗീത ക്ലാസ് 9 മണിക്കുണ്ട്. അപ്പോ ഭഗവത്ഗീത ക്ലാസ് നമ്മളിപ്പോ തമോ ഗുണത്തിലുള്ള ഒരു വ്യക്തിയാണെങ്കിൽ എന്താ വിചാരിക്കുക? ഇന്നൊരു മൂഡില്ല, ഇന്ന് കേൾക്കണ്ട, ഭഗവത്ഗീത ക്ലാസ് ഇന്ന് കേൾക്കണ്ട, ഇന്ന് TV കാണാം, ഇന്ന് സീരിയൽ കാണാം, അല്ലെങ്കിൽ സിനിമ കാണാം എന്ന് വിചാരിക്കും അല്ലെ. ആ വ്യക്തി ഏത് ഗുണത്തിലാണുള്ളത്? അപ്പോ തമോ ഗുണത്തിലാണ്. അപ്പൊ ഭഗവാനെ കുറിച്ച് അറിയാൻ അയാൾക്ക് താല്പര്യമില്ല. അപ്പൊ അതിനനുസരിച്ചുള്ള കർമ്മമാണ് ആരുണ്ടാക്കുന്നത്? തമോ ഗുണത്തില്. ഇനി സത്വഗുണത്തിലുള്ള ഒരാളാണെങ്കിലോ, ഇന്ന് ഭഗവത്ഗീത ക്ലാസ് ഉണ്ട്, എനിക്ക് ക്ലാസ് കേൾക്കണം, ശ്രദ്ധിച്ചിരുന്ന് കേൾക്കാം അല്ലെ. ഭഗവാനെ കുറിച്ച് കേൾക്കുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാവും. ആ വ്യക്തി ഏത് ഗുണത്തിലാണ്? സത്വഗുണത്തിലാണ്. ഇനി രജോ ഗുണത്തിലുള്ള ആളാണെങ്കിലോ, ആ വ്യക്തി എന്താ വിചാരിക്കുക? ഭഗവത്ഗീത ക്ലാസ്സിന് വെറുതെ 1 മണിക്കൂർ സമയം ഞാൻ വേസ്റ്റ് ചെയ്യണോ? ആ സമയം ഞാനൊരു ഇത്തിരി ഓഫീസ് വർക്ക് ചെയ്താൽ എനിക്ക് ശമ്പളം കൂടുതൽ കിട്ടും, എനിക്ക് അതിനോണ്ട് പലതും വാങ്ങിക്കാം അല്ലെ. മൊബൈൽ വാങ്ങിക്കണം, അല്ലെങ്കിൽ വീടിന് സാമ്പത്തികം അല്ലെങ്കിൽ ലോൺ അടയ്ക്കണം, ഇങ്ങനെയൊക്കെ ചിന്തിക്കും അല്ലെ. അപ്പൊ ഓരോരുത്തരും അവനവൻ ഏത് ഗുണത്തിലാണോ ഉള്ളത് അതിനനുസരിച്ചാണ് നമ്മൾ നമ്മുടെ കർമ്മങ്ങൾ ചെയ്യുന്നത്. പ്രകൃതിയിലെ ത്രിഗുണങ്ങൾ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഈ കർമ്മങ്ങൾ നമ്മൾ ആ ഗുണത്തിലായിരിക്കുമ്പോ പ്രകൃതി നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ ജീവാത്മാവ് ഇതിന്റെ ഒന്നും ഉടമസ്ഥനല്ല, ഈ കർമ്മങ്ങളുടെ ഒന്നും. ശരീരത്തിന്റെ ഉടമസ്ഥനാണ്, പക്ഷെ കർമ്മങ്ങൾ ആരുണ്ടാക്കുന്നതല്ല? ജീവാത്മാവ് ഉണ്ടാക്കുന്നതല്ല. തദ്ബുദ്ധയസ്തദാത്മാനഃ തന്നിഷ്ഠാസ്തത്പരായണാഃ ഗച്ഛന്ത്യ പുനരാവൃത്തിം ജ്ഞാനനിർധൂതകൽമഷാഃ. ബുദ്ധിയും മനസ്സും വിശ്വാസവും ആശ്രയവും എല്ലാം പരമ്പൊരുളിൽ കൃഷ്ണനിൽ ഉറപ്പിച്ചു നിർത്തുമ്പോൾ പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തിമാർഗത്തിൽ മുന്നേറുന്നു. അപ്പോ നമുക്ക് ഭഗവാന്റെ ഒരു വിശ്വാസം വന്നിട്ടുണ്ടെങ്കിൽ, ഭഗവാനാണ് ആത്യന്തിക ലക്ഷ്യം, നമ്മുടെ പരമമായ ലക്ഷ്യം എന്ന് പറയുന്നത് ഭഗവാനാണ് എന്ന് തിരിച്ചറിയുന്ന വ്യക്തി, അങ്ങനെയുള്ള വ്യക്തിയുടെ ബുദ്ധിയും മനസ്സും വിശ്വാസവും ആശ്രയവും എല്ലാം ആരായിരിക്കും? ഭഗവാനായിരിക്കും അല്ലെ. ഭഗവാൻ ശ്രീകൃഷ്ണനാണ് എന്ന് മനസ്സിലാക്കി അതിൽ ഉറപ്പിച്ചു നിർത്തുമ്പോൾ, ആ പരമ്പൊരുളിൽ മനസ്സും ബുദ്ധിയും വിശ്വാസവും ആശ്രയവും ഉറപ്പിച്ചു നിർത്തുമ്പോൾ പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തിമാർഗത്തിൽ മുന്നേറുന്നു. അപ്പൊ ആ വ്യക്തിക്ക് സംശയങ്ങൾ ഒഴിയാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഈ സംശയ ലേശമന്യേ ഭഗവാനെ സ്വീകരിക്കണമെങ്കിൽ നമ്മൾ എന്ത് വേണം? നമ്മുടെ ഈ മനസ്സ്, ബുദ്ധി, അതുപോലെ വിശ്വാസം, ആശയം. നമുക്ക് മറ്റൊരാളിൽ, അതായത് എന്റെ അച്ഛനാണ് എന്നെ പ്രൊട്ടക്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്റെ ഭർത്താവാണ് എന്നെ പ്രൊട്ടക്ട് ചെയ്യേണ്ടത്, എന്റെ മകനാണ് എന്നെ പ്രൊട്ടക്ട് ചെയ്യേണ്ടതെന്ന് തോന്നിക്കഴിഞ്ഞാൽ എന്താണ്? ഇത് മുഴുവനാകുന്നില്ല അല്ലെ. അവിടെ നമുക്ക് നഷ്ടപ്പെടാണ് ആരെ? ഭഗവാനിലുള്ള വിശ്വാസം. അപ്പൊ ഭഗവാനാണ് എല്ലാവരെയും സംരക്ഷിക്കുന്നത്, ഭഗവാനാണ്. ഇപ്പൊ ചിലപ്പോൾ നമ്മളെ സംരക്ഷിക്കുന്നത് അച്ഛനാവാം, അല്ലെങ്കിൽ ഭർത്താവാകാം. പക്ഷെ ഭർത്താവിന് ആ ഒരു കടമ, അതായത് ആ ഒരു ഡ്യൂട്ടി കൊടുക്കുന്നത് അദ്ദേഹത്തിന്റെ കയ്യാൽ നമ്മൾ രക്ഷപ്പെടുന്നു, അല്ലെങ്കിൽ നമ്മൾ പ്രൊട്ടക്ട് ചെയ്യപ്പെടുന്നു എന്ന് 100% ഉറപ്പുവരുത്തുന്ന ആളാരാണ്? ഭഗവാനാണ് അല്ലെ. അദ്ദേഹത്തിന്റെ ബുദ്ധിയെ നിയന്ത്രിച്ച്, അതുപോലെ എല്ലാ ഇന്ദ്രിയങ്ങളെയും അല്ലെ നിയന്ത്രിക്കാൻ ഭഗവാൻ ആരാണ്? ഋഷികേശനാണ്. എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാനുണ്ട്. അപ്പൊ എല്ലാവരെയും ഗൈഡ് ചെയ്യാനും ഭഗവാന് സാധിക്കും. അപ്പൊ നമുക്കുള്ള യഥാർത്ഥ പ്രൊട്ടക്ഷൻ തരുന്നത് ഭഗവാനാണ്. പക്ഷെ അതിന്റെ ഒരു മീഡിയ, ചിലപ്പോ ഒരു ഇൻസ്ട്രുമെന്റ് ആയിട്ട്
ഭർത്താവ് ഉണ്ടാകാം, അച്ഛനുണ്ടാകാം, മകനുണ്ടാകാം, പക്ഷെ യഥാർത്ഥത്തിൽ നമുക്ക് പ്രൊട്ടക്ഷൻ തരുന്നത് ഭഗവാനാണ്. അങ്ങനെയുള്ള തിരിച്ചറിവുള്ള ഒരു വ്യക്തിക്ക് ബുദ്ധിയും മനസ്സും വിശ്വാസവും ഭഗവാനിലായിരിക്കും, അല്ലെ? ആശ്രയവും ഭഗവാനായിരിക്കും. അങ്ങനെയാകുമ്പോൾ ആ വ്യക്തി എല്ലാ സംശയങ്ങളും ഒഴിഞ്ഞ് മുക്തിമാർഗത്തിൽ മുന്നേറുന്നു. മുക്തിമാർഗം എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലായി, ഈ ഭൗതിക ലോകത്തിൽ നമ്മള് ഈ ശരീരമല്ല, ആത്മാവാണ്. ഭഗവാനെ സേവനം ചെയ്യലാണ് നമ്മുടെ യഥാർത്ഥ ജോലി. ഈ ഭൗതിക ലോകം നശ്വരമായ ലോകമാണ്, ഇത് ശാശ്വതമായ ബന്ധമല്ല എന്നൊക്കെ മനസ്സിലാക്കി ഇതിൽ നിന്നൊക്കെ ഡിറ്റാച്ച്ഡ് ആവണം നമ്മൾ. അപ്പോഴാണ് നമുക്ക് മുക്തിയിലേക്ക് പോകാൻ സാധിക്കുള്ളൂ. ബ്രഹ്മൻ, പരമാത്മാവ്, ഭഗവാൻ, അല്ലെ? ഇത് ഭഗവാന്റെ മൂന്ന് തരത്തിൽ ഭഗവാനെ മനസ്സിലാക്കുന്നതാണ്. ബ്രഹ്മൻ നമ്മൾ നേരത്തെ പഠിച്ചതാണ്. ആരാണ് ബ്രഹ്മനായിട്ട് ഭഗവാനെ മനസ്സിലാക്കുന്നത്? വേദം പഠിക്കുന്നവർ, അല്ലെ? ഭഗവാനെ കുറിച്ച് എന്താ പറയാ, താത്വികമായിട്ട് ഒരു പഠിതാവ്, അതായത് ഭഗവാനെ കുറിച്ച് ഒന്നും നമ്മൾ സേവനം ഒന്നും ചെയ്യാതെ ഭഗവാനെ കുറിച്ച് പഠിക്കുമ്പോൾ, വേദങ്ങളൊക്കെ പഠിക്കുമ്പോൾ നമുക്ക് ഭഗവാൻ ഒരു പ്രകാശമായിട്ട് മാത്രമാണ് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. പിന്നെ യോഗികളായിട്ടുള്ള ധ്യാനം ചെയ്യുന്നവര് പരമാത്മാവായിട്ടാണ് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുന്നത്. ഭഗവാന്റെ ഭക്തന്മാര് ഭഗവാനായിട്ട് ദ്വിഭുജ രൂപത്തിലുള്ള ശ്രീകൃഷ്ണ ഭഗവാനായിട്ടാണ് ആരാധിക്കുന്നത്. വിദ്യാ വിനയ സമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനി ശുനി ചൈവ ശുപാകേ ച പണ്ഡിതാ സമദർശിനഃ. അറിവും വിനയവുമുള്ള ബ്രാഹ്മണനെയും പശുവിനെയും ആനയെയും നായയെയും നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാളനെയും സമദൃഷ്ടിയോടെയാണ് യഥാർത്ഥ ജ്ഞാനമുള്ളവരായ വിനയാന്വിതരായ പണ്ഡിതന്മാർ വീക്ഷിക്കുന്നത്. അപ്പോ ഇത് ഒരു നല്ല ശ്ലോകമാണ്, എല്ലാവർക്കും പഠിക്കാൻ നല്ലതാണ്. ഞാൻ അങ്ങനെയുള്ളതേ പറയുന്നുള്ളൂ. അപ്പോ ഇതിലെന്താ ഭഗവാൻ പറഞ്ഞു തരുന്നത്? അറിവും വിനയവുമുള്ള ബ്രാഹ്മണനെയും പശുവിനെയും ആനയെയും നായയെയും നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാളനെയും സമദൃഷ്ടിയോടെയാണ് യഥാർത്ഥ ജ്ഞാനമുള്ള പണ്ഡിതന്മാർ വീക്ഷിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പോ നമുക്ക് നമ്മളെ അനലൈസ് ചെയ്യാൻ, നമുക്ക് എത്രത്തോളം നമുക്ക് ഈ ജ്ഞാനം നമ്മൾ ഉൾക്കൊള്ളുന്നുണ്ട് എന്നുള്ളത് അനലൈസ് ചെയ്യാൻ വളരെ സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു ശ്ലോകമാണ്. ഒരു നായയെ കണ്ടാലും ഒരു ബ്രാഹ്മണൻ, അതായത് നല്ല അറിവും വിനയവും ഉള്ള ഒരു ബ്രാഹ്മണനെ കണ്ടാലും ചണ്ടാളിനെയോ പശുവിനെയോ പൂച്ചയെയോ ഒക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞാല് എല്ലാരെയും ഒരുപോലെ വീക്ഷിക്കുന്ന ആളാണ് പണ്ഡിതൻ എന്നാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നത്. അതായത് എല്ലാവരുടെ ഉള്ളിലും ആരുണ്ട്? ഭഗവാൻ ഉണ്ടല്ലേ? സർവസ്യ ചാഹം ഹൃദിസന്നിവിഷ്ടോ, എല്ലാവരുടെ ഹൃദയത്തിലും ഇരിക്കുന്ന ഭഗവാനെയാണ് ഈ പണ്ഡിതനായിട്ടുള്ള വ്യക്തി ദർശിക്കുന്നത്. അപ്പോ അദ്ദേഹത്തിന് എല്ലാവരോടും ഒരു ബഹുമാനാണ് തോന്നുന്നത്, അല്ലെ? കാരണം എന്തുകൊണ്ടാണ്? എത്ര നീചമായ മൃഗമാണെങ്കിൽ പോലും അതിന്റെ ഉള്ളിലും ആരിയ്ക്കുന്നുണ്ട്? പരമാത്മാവായിട്ട് ഭഗവാൻ ഇരിക്കുന്നുണ്ട്. പക്ഷെ നമ്മളെ അനലൈസ് ചെയ്യാന്ന് പറഞ്ഞതിന്റെ കാരണം, നമ്മുടെ പുറകെ ഒരു നായ ഓടി വരികയാണെങ്കിൽ നമ്മൾ എപ്പോ എന്താ ചിന്തിക്കുക? ഈ ശ്ലോകം ആർക്കെങ്കിലും ഓർക്കാൻ പറ്റുമോ? നമ്മളൊരു കല്ലെടുത്ത് എറിയാനാണ് നിൽക്കുക, അല്ലെ? അപ്പോൾ നമുക്ക് എത്രയൊക്കെ നമ്മൾ പഠിച്ചാലും നമ്മൾ ഇത്രേ ആയിട്ടുള്ളൂ എന്നുള്ള തിരിച്ചറിവിലേക്ക് എത്താൻ നല്ലൊരു ശ്ലോകമാണിത്. അപ്പോ ശരിയായ അറിവുള്ള ഒരു വ്യക്തി എന്താണ്? പണ്ഡിത സമദർശിനഃ. അങ്ങനെയുള്ള ഒരു വ്യക്തി എല്ലാവരുടെ ഉള്ളിലും ഇരിക്കുന്ന ഭഗവാനെ, എല്ലാവരുടെ ഹൃദയത്തിൽ ഇരിക്കുന്ന ഭഗവാനെയാണ് ദർശിക്കുന്നത് എന്നാണ് പറയുന്നത്. ന പ്രഹൃഷ്യേത് പ്രിയം പ്രാപ്യ നോദ്വിജേത് പ്രാപ്യ ച പ്രിയം സ്ഥിരബുദ്ധിരസമ്മൂഢോ ബ്രഹ്മവിദ് ബ്രഹ്മണി സ്ഥിതഃ. ആനന്ദത്തിൽ ആഹ്ലാദിക്കുകയോ ആനന്ദകരമല്ലാത്തവയിൽ ദുഃഖാവിഷ്ടനാവുകയോ ചെയ്യാതെ സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായി ദൈവശാസ്ത്രജ്ഞാനിയായി ജീവിക്കുന്നവൻ ഭൗതിക അതീതൻ തന്നെ. അപ്പോ ആരാണ് ഈ ഭൗതിക ലോകത്തിന് അതീതനായിട്ടുള്ള ആള്? അദ്ദേഹം ആനന്ദത്തിൽ ആഹ്ലാദിക്കുന്നില്ല, ആനന്ദകരമല്ലാത്തവയിൽ ദുഃഖിതനും ആവുന്നില്ല, അല്ലെ? ഒരുപാട് സന്തോഷം, അതായത് എന്തെങ്കിലും ഒരു നേട്ടം ഉണ്ടായാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ലാഭം ഉണ്ടായാൽ ആ വ്യക്തി എന്ത് ചെയ്യുന്നില്ല? ഒരുപാടങ്ങ് ആഹ്ലാദിക്കുന്നില്ല, അല്ലെ? കാരണം എന്തുകൊണ്ടാണ്? ഈ ലോകത്തിൽ എല്ലാം നശ്വരമാണ്, ഈ കാണുന്ന നേട്ടവും നശിക്കുന്നതാണ് എന്നുള്ള ബോധ്യമുള്ള ആളാണ് ആര്? യഥാർത്ഥത്തില് ഭഗവാൻ, അതായത് ഈ ഭൗതിക അതീതനായിട്ടുള്ള യഥാർത്ഥ ജ്ഞാനി, ദൈവശാസ്ത്രം അറിയുന്ന ജ്ഞാനി എന്ന് പറയുന്ന ആൾക്ക് അറിയാം ഈ ഭൗതിക ലോകം നശ്വരമാണ്, ഇവിടെ നിന്ന് വരുന്ന ഏതൊരു കാര്യവും നശ്വരമാണ്. അപ്പൊ അധികം ആഹ്ലാദിക്കുന്നില്ല ആനന്ദത്തില്. പിന്നെ ദുഃഖം വരുമ്പോഴും അദ്ദേഹത്തിന് അറിയാം ഇതും കുറച്ചു സമയത്തേക്ക് മാത്രമേ നിലനിൽക്കുകയുള്ളൂ എന്ന്. അങ്ങനെ അദ്ദേഹം അതിൽ ഒരുപാട് ദുഃഖിതനാകുന്നുമില്ല. അദ്ദേഹം എന്താ ചെയ്യുന്നത്? ബുദ്ധിയോടെ അസംഭ്രാന്തനായി, സംഭ്രാന്തനായിട്ടല്ല അസംഭ്രാന്തനായി ദൈവശാസ്ത്രജ്ഞാനിയായി ജീവിക്കുന്നു. അങ്ങനെയുള്ളവൻ ഭൗതിക അതീതനാണ്. അതായത് ആ വ്യക്തി എവിടെയാണ് ജീവിക്കുന്നത്? അപ്പോ ആധ്യാത്മിക ലോകത്ത്. ഈ ഭൗതിക ലോകത്താണ് ആ വ്യക്തി ജീവിക്കുന്നതെങ്കിലും ആ വ്യക്തി ഇരിക്കുന്നത് ആധ്യാത്മിക ലോകത്തിലാണ് എന്നാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്.
ഈ ഭൗതിക മാലിന്യങ്ങൾ ഉള്ള വ്യക്തിയല്ല, അങ്ങനെയുള്ള സ്ഥിരബുദ്ധിയുള്ള വ്യക്തി. ഏഹി സംസ്പർശജാ ഭോഗാ ദുഃഖയോനയ ഏവതേ ആദ്യന്തവന്ത കൗന്ദേയ നതീഷുരമതി ബുധഃ. ബുദ്ധിമാൻ ഭൗതിക ഇന്ദ്രിയങ്ങളുമായുള്ള ബന്ധം മൂലമുണ്ടാകുന്ന ദുഃഖങ്ങളിൽ പങ്കുകൊള്ളാറില്ല. അല്ലയോ കുന്തിപുത്ര, ഭൗതിക സുഖങ്ങൾക്ക് ആദിയും അവസാനവും ഉള്ളത് കൊണ്ട് അവയിൽ ഒരിക്കലും ബുദ്ധിമാന്മാർ സന്തോഷം കൊള്ളുന്നില്ല. അപ്പൊ ഇവിടെയും പറഞ്ഞു തരുന്നത് അത് തന്നെയാണ്. ബുദ്ധിമാന്മാർ എന്നാണ് ഭഗവാൻ പറയുന്നത് അല്ലെ. ഭഗവാന്റെ ഭക്തി ചെയ്യുന്ന, ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്ന കൃഷ്ണാബോധത്തിലുള്ള വ്യക്തികളെ ഭഗവാൻ ബുദ്ധിമാൻ എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള വ്യക്തികൾക്ക് ഭൗതിക ഇന്ദ്രിയങ്ങളുമായുള്ള ബന്ധം മൂലമുണ്ടാകുന്ന ദുഃഖങ്ങളിൽ പങ്കുകൊള്ളാറില്ല. അപ്പോ നമ്മുടെ ഇന്ദ്രിയങ്ങളാണ് നമുക്ക് ദുഃഖങ്ങൾ തരുന്നത്. ഇത്തരത്തിലുള്ള ദുഃഖങ്ങളിൽ ആര് പങ്കുകൊള്ളുന്നില്ല? ബുദ്ധിമാന്മാരായിട്ടുള്ള ഭഗവാന്റെ സേവകന്മാര് പങ്കുകൊള്ളുന്നില്ല. അല്ലയോ കുന്തിപുത്ര, ഭൗതിക സുഖങ്ങൾക്ക് ആദിയും അവസാനവും ഉള്ളത് കൊണ്ട് അവയിൽ ഒരിക്കലും ബുദ്ധിമാന്മാർ സന്തോഷം കൊള്ളുന്നില്ല. നമ്മൾ നേരത്തെ പറഞ്ഞത് തന്നെയാണ്, സുഖങ്ങളും ദുഃഖങ്ങളും രണ്ടും എന്താണ്? വരും പോകും. ആഗമ പായിനോ അനിത്യാഹ അല്ലെ. ഭഗവാൻ 2ാമത്തെ അധ്യായത്തിൽ അത് പറഞ്ഞതാണ് അല്ലെ. വരും പോവുകയും ചെയ്യുന്ന കാര്യങ്ങളാണ് എന്ത്? ഈ സുഖങ്ങളും ദുഃഖങ്ങളും. അങ്ങനെയുള്ളതിന് ആദി എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ബിഗിനിങ് ഉണ്ട് അല്ലെ, ഒരു സ്റ്റാർട്ടിങ് ഉണ്ട്, അതിന് ഒരു എൻഡും ഉണ്ട്. അപ്പൊ ഒരിക്കൽ അത് വരും, പിന്നെ അതങ്ങ് പോകും. അപ്പൊ അങ്ങനെ ആദിയും അവസാനം ഉള്ളത് കൊണ്ട് ബുദ്ധിമാന്മാർ അതിൽ സന്തോഷം കൊള്ളാൻ പോകുന്നില്ല. ദുഃഖം വരുമ്പോ അതിൽ ദുഃഖിക്കുന്നും ഇല്ല. ഇവിടെ ഈ പിക്ചറിൽ നമുക്ക് കാണാം, നമ്മുടെ ഇന്ദ്രിയങ്ങൾ മൂലം നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ അല്ലെ, നമ്മുടെ ഇന്ദ്രിയങ്ങൾ മൂലം ഉണ്ടാകുന്ന ദുഃഖങ്ങള്. അതായത് ഇവിടെ ഈയാമ്പാറ്റ, മഴപ്പാറ്റ എന്നൊക്കെ പറയും അല്ലെ. അത് എന്താ ചെയ്യാ? അത് ലൈറ്റ് കണ്ടാൽ അതിന്റെ പുറകെ പോകും അല്ലെ. ലൈറ്റ് കാണുന്നത്, അപ്പൊ അതിന് ചുറ്റും പറക്കും. അങ്ങനെ അതിന് എന്താ സംഭവിക്കുന്നത്? അത് ആ ചൂട് തട്ടിയിട്ട് അതിന്റെ പിറകെ അറ്റു പോവുകയാണ് ചെയ്യുന്നത്. അത് നാശം സംഭവിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഒരു മാൻ എന്താ ചെയ്യുന്നത്? മാൻ ചെവി കൊണ്ടാണ്. ഈയാമ്പാറ്റ എന്താണ്? കണ്ണാണ് അട്രാക്ഷൻ വരുന്നത് അല്ലെ. കണ്ണെന്ന ഇന്ദ്രിയം കൊണ്ടാണ് ഈയാമ്പാറ്റ നശിച്ചു പോണത്. മാനിന് ചെവിയാണ്. ചെവി കൊണ്ട് നല്ല സംഗീതം കേൾക്കുമ്പോ അതും ശ്രദ്ധിച്ചു നിൽക്കുമ്പോ അതിനെ വേടന്മാര് കെണിവെച്ച് പിടിക്കുക, അമ്പെയ്ത് കൊല്ലുകയോ ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോ അതിന് ചെവിയാണ് പറ്റിക്കുന്നത്. അതിന്റെ ഇന്ദ്രിയം പറ്റിക്കുന്ന ഇന്ദ്രിയം ചെവിയാണ്. ഇനി ഇവിടെ ഒരു വണ്ട് എന്താ ചെയ്യുന്നത്? ഈ താമരയുടെ സ്മെല്ല്, മണം, അത് ഗന്ധം കൊണ്ട് അതിന്റെ അകത്ത് പോയി അവിടെ ഇരുന്ന് തേൻ കുടിച്ച് അത് മതോമത്തമായിട്ട് അവിടെ തന്നെ ഇരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ എന്ത് ചെയ്യുന്നു? സൂര്യൻ അസ്തമിക്കുമ്പോ താമര എന്ത് ചെയ്യും? അത് കൂമ്പിപ്പോവും അല്ലെ. അത് കൂമ്പി കഴിയുമ്പോ ഈ വണ്ട് അതിനകത്ത് കിടന്ന് ചത്തു പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ വണ്ടിന് പുറത്ത് വരാൻ പറ്റില്ല അല്ലെ. താമര കൂമ്പി കഴിഞ്ഞാല് സൂര്യൻ അസ്തമിച്ച് കഴിയുമ്പോൾ താമര കൂമ്പി പോവാണ്. അപ്പോ അത് അതിനകത്ത് പെട്ടുപോവുകയാണ് ചെയ്യാം. അതുപോലെ ഇവിടെ ഒരു മത്സ്യത്തെ എങ്ങനെയാണ് എല്ലാവരും പിടിക്കുക? ഇരയിട്ടാണ് പിടിക്കുക അല്ലെ. അപ്പൊ അതിന്റെ നാക്കാണ് അതിനെ പറ്റിക്കുന്ന, അതായത് അതിനെ ചതിക്കുന്നത് അതിന്റെ നാക്കാണ്. ഇവിടെ ഒരു ആന എങ്ങനെയാണ്? അത് തൊക്കിന്റെ സുഖത്തിന് വേണ്ടിയിട്ട്, അതായത് പെണ്ണാനയുടെ പുറകെ പോയി ആന കുഴിയിൽ വീഴാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് അതിനെ ആനേനെ പിടിക്കുന്നത്. അപ്പോ ഓരോരുത്തരും ഇന്ദ്രിയ സുഖങ്ങൾക്ക് പുറകെ പോകുമ്പോഴാണ് അവർക്ക് ദുഃഖം വരുന്നത്. അപ്പോ ഇവിടെ ഭഗവാൻ എന്താ പറയുന്നത്? ഭൗതിക ഇന്ദ്രിയങ്ങളുമായുള്ള ബന്ധം മൂലമുണ്ടാകുന്ന ദുഃഖങ്ങളിൽ ബുദ്ധിമാന്മാർ പങ്കുകൊള്ളാറില്ല എന്ന് ഭഗവാൻ പറഞ്ഞു തരാണ്. ലഭന്തി ബ്രഹ്മ നിർവാണം ഋഷയ ക്ഷീണ കൽമഷാഃ ചിന്നദ്വൈതായതാത്മാനഃ സർവഭൂത ഹിതേരതാഃ. സംശയങ്ങളിൽ നിന്ന് ഉദ്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവരും മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നവരും എപ്പോഴും സകല ജീവജാലങ്ങളുടെയും ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരും സർവ്വ പാപങ്ങളിൽ നിന്നും മോചനം നേടിയവരുമായിട്ടുള്ളവർ ബ്രഹ്മനിർവാണം പോകുന്നു. അപ്പോ ഒരു കാര്യം പറയാനുണ്ട്. ഈ ക്ലാസ്സില് നമ്മള് ശ്ലോക പാരായണവും വിവർത്തനവും വായിക്കുന്നുണ്ട്. 8:30 മുതൽ ആണ് വായിക്കുന്നത്. അപ്പോ എല്ലാവർക്കും അതിൽ വായിക്കാൻ പങ്കെടുക്കാവുന്നതാണ്. നന്നായി വായിക്കാൻ അറിയില്ലെങ്കിലും നമുക്ക് അവിടെ ഇഷ്ടം പോലെ സമയമുണ്ട്. ശ്രദ്ധിച്ച് വായിക്കാനുള്ള സമയം നമുക്ക് അവിടെ കിട്ടുന്നുണ്ട്. അരമണിക്കൂർ എന്ന് പറഞ്ഞാല് ധാരാളം മതിയാവും. 18ാമത്തെ അധ്യായം 3/4 മണിക്കൂർ തരുന്നുണ്ടാവും. അപ്പോ കുറച്ച് ബുദ്ധിമുട്ടി വായിക്കുന്നതാണെങ്കിലും, കാരണം ഭഗവത്ഗീത സംസ്കൃതത്തിലാണ് അല്ലെ ഇരിക്കുന്നത്. അപ്പൊ അത് കുറച്ച് ടഫാണ് നമുക്ക് വായിക്കാൻ. അത് വായിച്ച് ശീലിച്ചാൽ മാത്രമേ നമുക്ക് വായിച്ച് പഠിക്കാൻ, അതായത് നന്നായി വായിക്കാൻ സാധിക്കുള്ളൂ. നമ്മള് വായിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞ് ഒതുങ്ങിയിരുന്നാൽ നമുക്ക് ഒരിക്കലും അത് വായിക്കാൻ കിട്ടില്ല. അപ്പൊ വായിച്ച് നമുക്ക് ഇവിടെ ആകുമ്പോ നമ്മൾ മാത്രമേ ഉള്ളൂ. നമ്മള് യൂട്യൂബ് ലൈവ് ക്ലാസ് തുടങ്ങുമ്പോൾ മാത്രമേ ഇടുന്നുള്ളൂ.
ഇപ്പൊ വായിക്കാൻ എല്ലാവർക്കും പേര് കൊടുക്കാവുന്നതാണ്. അഞ്ജന മാതാജിയുടെ അടുത്ത് പേര് കൊടുക്കാം. നാളേക്ക് ഇപ്പോ ഭാരതി മാതാജി ശ്ലോകം വായിക്കുന്നുണ്ട്. വിവർത്തനം വായിക്കാൻ ആളായിട്ടില്ല. ആർക്ക് വായിക്കാൻ താല്പര്യമുള്ളവർക്ക് പേര് തരാവുന്നതാണ്. ചാറ്റ് ബോക്സിൽ ഇടാം, അല്ലെങ്കിൽ അഞ്ജന മാതാജി അറിയിക്കാം. എല്ലാവരും വായിക്കണം, മുന്നോട്ട് വരണം എന്നാണ് പറയാനുള്ളത്. കാരണം വളരെ നല്ലതാണ് നമ്മൾ ഭഗവത്ഗീത വായിക്കുന്നത്, നമ്മുടെ ബ്രെയിൻ പവറിനും ഒക്കെ നല്ലതാണ്. അപ്പൊ വായിക്കാൻ സാധിക്കുന്നവര് വായിക്കാൻ മുന്നോട്ട് വരണം. അത് പറയാനാണ് ഇപ്പൊ പറഞ്ഞത്. ക്ലാസ് നമുക്ക് തുടങ്ങാം. ലഭന്തി ബ്രഹ്മ നിർവാണം ഋഷയക്ഷീണ കൽമഷാഹ ചിന്നദ്വൈതായതാത്മാനഃ സർവഭൂതഹിതേരതാഹ. അപ്പോ ഇവിടെ ഭഗവാൻ എന്താ പറയുന്നത്? സംശയങ്ങളിൽ നിന്ന് ഉദ്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവരും മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നവരും എപ്പോഴും സകല ജീവജാലങ്ങളുടെയും ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരും സർവ്വപാപങ്ങളിൽ നിന്ന് മോചനം നേടിയവരുമായിട്ടുള്ളവർ ബ്രഹ്മനിർവാണം പോകുന്നു. അപ്പൊ ആരാണ് ബ്രഹ്മനിർവാണം പോകുന്നത്? അതായത് സംശയങ്ങളിൽ നിന്ന് ഉദ്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവർ. നമ്മൾ പറഞ്ഞു ഈ ഭൗതിക ലോകത്ത് എല്ലാം ദ്വന്ദ്ങ്ങളാണ് അല്ലെ? ഇഷ്ടം, അനിഷ്ടം, രാഗദ്വേഷങ്ങളാണ് ഇവിടെയുള്ളത് ഈ ഭൗതിക ലോകത്ത്. ഇങ്ങനെയുള്ള രാഗദ്വേഷങ്ങളിൽ നിന്ന് അതീതരായിട്ടുള്ളവരും മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നവരും. അങ്ങനെ പറഞ്ഞാൽ എന്താണ്? നമ്മൾ ഈ ശരീരമല്ല ആത്മാവാണ്. ആ ആത്മാവിൽ വ്യാപരിക്കുന്നവൻ, അതായത് തന്നിൽ തന്നെ വ്യാപരിക്കുന്നവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയിട്ടോ ഒന്നും പോകാതെ, മറ്റുള്ള കാര്യങ്ങളിലൊന്നും ഏർപ്പെടാതെ അവനവന്റെ ആത്മാവിൽ വ്യാപരിക്കുന്നവനും എപ്പോഴും സകല ജീവജാലങ്ങളുടെയും ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങൾ തിരക്കിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവൻ. ആരാണ് ഈ ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങൾ? ഇത് കൺഫ്യൂഷൻ ആക്കുന്ന കാര്യമാണ് കേട്ടോ. നമ്മൾ വിചാരിക്കും എല്ലാവർക്കും സാമ്പത്തിക സഹായം കൊടുക്കുക അല്ലെ, നല്ല എന്താ പറയാ, അസുഖങ്ങളുള്ളവരെ സാമ്പത്തികം കൊണ്ട് സഹായിക്കുക, അതുപോലെ അവരെ ആശുപത്രിയിൽ എത്തിക്കാൻ സഹായിക്കുക, ഇതൊക്കെയാണ് നമ്മൾ കണ്ടിട്ടുള്ള ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങൾ. പക്ഷെ ഇവിടെ ഉദ്ദേശിക്കുന്നത് അതല്ല. ഇവിടെ എന്താണ് പറയുന്നത്? എല്ലാ ജീവാത്മാവിനും യഥാർത്ഥത്തിലുള്ള ജോലി എന്താണ്? ഭഗവാന്റെ സേവനമാണ്. അവരൊക്കെ എങ്ങനെയാണ് ഈ ഭൗതിക ലോകത്ത് കഷ്ടം സഹിച്ചുകൊണ്ട് ജീവിക്കുന്നത്? ഭഗവാനെ കുറിച്ച് മറന്നു പോയിട്ടാണ് അല്ലെ? അങ്ങനെയുള്ള ആളുകൾക്ക് ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുകയും അവർക്ക് ആ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം മനസ്സിലാക്കി കൊടുക്കുക, ഇതാണ് നമ്മൾ ചെയ്യാനുള്ളത് എന്ന് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യുന്ന ആളാണ് യഥാർത്ഥത്തിൽ ആ വ്യക്തിയുടെ ക്ഷേമം ആഗ്രഹിക്കുന്ന വ്യക്തി അല്ലെ. അല്ലാണ്ട് വെറുതെ നഷ്ടപ്പെട്ടു പോകുന്നത്, അതായത് നശിച്ചു പോകുന്നത് അല്ലെങ്കിൽ തീർന്നു പോകുന്നതാണ് ഭൗതികമായിട്ടുള്ള എല്ലാ കാര്യവും അല്ലെ. സാമ്പത്തിക സഹായം കൊടുത്തു കഴിഞ്ഞാൽ അതെന്താണ്? ഒരു ദിവസത്തേക്ക് ചെലവാക്കി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അത് ചെലവാക്കി കഴിഞ്ഞാൽ അത് തീർന്നു. ഇനി ഭക്ഷണം കഴിക്കാനില്ലാത്തവർക്ക് ഭക്ഷണം കൊടുത്താലോ? അവർക്കത് വിശക്കുന്നത് വരെ അത് ഉപയോഗപ്പെടുള്ളൂ അല്ലെ. അത് കഴിഞ്ഞ് വീണ്ടും അവർക്ക് വിശപ്പ് വരുമ്പോൾ വീണ്ടും ആ പഴയ കൊടുത്ത ഭക്ഷണം കൊണ്ട് അവർക്ക് പ്രയോജനം ഇല്ലാതെ ആവാണ്. അതുപോലെ തന്നെയാണ് വസ്ത്രങ്ങളൊക്കെ നമ്മൾ ദാനം ചെയ്യുമ്പോഴും ആ വസ്ത്രങ്ങൾ എന്താണ്? ഉപയോഗിക്കാൻ പറ്റുന്നത്ര വരെ അത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞാൽ വീണ്ടും എന്താണ്? അവര് വസ്ത്രം ഇല്ലാത്തവരായി മാറുകയാണ്. പക്ഷേ അതേസമയം ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം അത് അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ സ്വല്പം അപ്യസ്യ ധർമ്മസ്യത്രായതേ മഹതോഭയ എന്നാണ് ഭഗവാൻ പറയുന്നത് അല്ലെ. വളരെ കുറച്ചാണ് ചെയ്യുന്നതെങ്കിൽ പോലും അതിന്റെ റിസൾട്ട് അവർക്ക് കിട്ടുക തന്നെ ചെയ്യും. അപ്പോൾ ഈ ഒരു ശരീരത്തിൽ അവർക്ക് ഒരു പക്ഷെ ഭഗവദ്ധാമത്തിൽ എത്താൻ പറ്റിയിട്ടില്ലെങ്കിലും ഈ ശരീരം നഷ്ടപ്പെട്ട് അല്ലെങ്കിൽ ഉപേക്ഷിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഒരു ഉത്കൃഷ്ടമായ ശരീരം കിട്ടും. കൂടുതൽ ഭക്തിത സേവനം ചെയ്യാനും സാമ്പത്തിക ഭദ്രതയുള്ള ഒരു കുടുംബത്തില് ഭഗവാൻ അടുത്ത അധ്യായത്തിൽ പറയുന്നുണ്ടത്. അവരെ നല്ല ഒരു കുടുംബത്തിൽ ഭഗവാൻ പിറവി കൊടുക്കും എന്നുള്ളത്. അപ്പോ നമ്മള് എത്ര മോശമായിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിലും, സാമ്പത്തികമായിട്ടായാലും എന്തൊക്കെ തന്നെ ആയാലും ആ വ്യക്തിക്ക് ക്ഷേമം കിട്ടുന്നത് എപ്പോഴാണ്? ആ വ്യക്തിക്ക് ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം പറഞ്ഞു കൊടുക്കുമ്പോൾ, ഭഗവാനുമായിട്ടുള്ള ആ ബന്ധത്തെ കുറിച്ച് അവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോഴാണ്. അപ്പൊ അതാണ് സകല ജീവജാലങ്ങളുടെയും ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരും, അതായത് അവർ കൃഷ്ണാവബോധത്തിൽ തന്നെയാണ് അവർ പ്രവർത്തിക്കുന്നത്. സർവ്വ പാപങ്ങളിൽ നിന്ന് മോചനം നേടിയവരുമായിട്ടുള്ളവർ ബ്രഹ്മനിർവാണം പോകുന്നു. അപ്പൊ ഇതിന്റെ എല്ലാം മീനിങ് എന്താണ്? ഇത് കൃഷ്ണാബോധത്തിൽ പ്രവർത്തിക്കുന്നതിലൂടെയാണ് ഒരു വ്യക്തിക്ക് ദ്വന്ദ്ങ്ങളിൽ നിന്ന് അതീതരാവാൻ സാധിക്കുക, ആത്മാവിൽ മനസ്സുറപ്പിക്കാൻ സാധിക്കുക. കാരണം എന്താണ്? ഈ ശരീരബോധത്തിലല്ല ഭഗവാന്റെ സേവനത്തിൽ സദാ ഏർപ്പെടുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് അദ്ദേഹം ശരീരബോധത്തിലല്ല ഇരിക്കുന്നത്. പിന്നെ മറ്റുള്ളവരുടെ ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക എന്ന് പറഞ്ഞാൽ അവർക്ക് ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുക, ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തലാണ് നമ്മുടെ ജോലി. സവൈ പുംസാം പരോധർമ്മോ യഥോ ഭക്തിരഥോക്ഷജേ. ഇക്കാര്യം അവർക്ക് പറഞ്ഞു കൊടുക്കുന്ന വ്യക്തി അദ്ദേഹമാണ് യഥാർത്ഥത്തിൽ ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങൾ തിരക്കിട്ട് പ്രവർത്തിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള വ്യക്തിയാണ് ബ്രഹ്മനിർവാണം പോകുന്നത്. ബ്രഹ്മനിർവാണം എന്ന് പറഞ്ഞാൽ ഭഗവത് ധാമത്തിലേക്ക് ആ വ്യക്തിക്കാണ് തിരിച്ചു പോകാൻ
സാധിക്കുന്നത്. കാമക്രോധ വിമുക്താനാം യതീനാം യതചേതസാം അഭിതോ ബ്രഹ്മ നിർവാണം വർത്തതേ വിദിതാത്മനാം. കാമക്രോധങ്ങൾ ഒഴിഞ്ഞ് അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി അനവരതം യത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് അചിരേണ പരമപദപ്രാപ്തി സുനിശ്ചിതമാണ്. അപ്പോ കാമക്രോധങ്ങൾ ഒഴിഞ്ഞ് അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി യത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക്, എന്താണ് ആത്മസാക്ഷാത്കാരം? ഭഗവാന്റെ ശാശ്വത അംശങ്ങളാണ് നമ്മൾ എന്നുള്ള തിരിച്ചറിവ് തന്നെയാണ് ഞാൻ ആരാണ് എന്ന് തിരിച്ചറിയാം അല്ലെ, അതാണ് ആത്മസാക്ഷാത്കാരം. ഞാൻ ഭഗവാന്റെ സേവകനാണ്, ഭഗവാന്റെ ശാശ്വത അംശമാണ് ഞാൻ എന്ന് തിരിച്ചറിയുന്ന വ്യക്തിയാണ് യഥാർത്ഥത്തിൽ ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തി അല്ലെ. അങ്ങനെ ആത്മസാക്ഷാത്കാരം നേടണമെങ്കിൽ ആ വ്യക്തിക്ക് എന്ത് ഉണ്ടാവാൻ പാടില്ല? കാമക്രോധങ്ങൾ ഉണ്ടാവാൻ പാടില്ല അല്ലെ. അങ്ങനെ കാമക്രോധങ്ങൾ ഒഴിഞ്ഞ് അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി യത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് വേഗത്തിൽ തന്നെ, അചിരേണ പറഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ ഭഗവാന്റെ ധാമത്തിലേക്ക് പരമപദപ്രാപ്തി സുനിശ്ചിതമാണ് എന്ന് ഭഗവാൻ ഉറപ്പു തരികയാണ് ചെയ്യുന്നത്. സുനിശ്ചിതമാണ് അല്ലെ, ഉറപ്പിക്കുകയാണ് ഭഗവാൻ അവിടെ. നോട്ടം കൊണ്ട് മാത്രമാണത്രേ മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുന്നത്, ആമ ധ്യാനം കൊണ്ടും. ആമ കരയിലാണ് മുട്ടയിടുന്നത്, വെള്ളത്തിൽ കിടന്നുകൊണ്ട് ആ മുട്ടകളിൽ മനസ്സൂന്നുകയും ചെയ്യുന്നു. അപ്പോ നമ്മൾ വിചാരിക്കുന്നു നമ്മൾ എന്തെങ്കിലും ജോലി ചെയ്താൽ മാത്രമേ നമുക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ അല്ലെ. അപ്പൊ ഇവിടെ ഭഗവാൻ പറഞ്ഞിരുന്നു, നോട്ടം കൊണ്ട് മാത്രമാണത്രേ മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുന്നത്. അതായത് മത്സ്യം കുട്ടികളെ പോറ്റുന്നത് ഫീഡ് ചെയ്തിട്ടല്ല, ഭക്ഷണം കൊടുത്തിട്ടല്ല, പിന്നെ അതിനെ ഇങ്ങനെ കണ്ണുകൊണ്ട് സൂക്ഷിച്ചു നോക്കുമ്പോ തന്നെയും അത് തനി തന്നെ വളരുകയാണ് ചെയ്യുന്നത്. ആമ ധ്യാനം കൊണ്ടാണ് മുട്ട വിരിയിക്കുന്നത്, അത് കരയിൽ മുട്ടയിട്ടിട്ട് വെള്ളത്തിലിരുന്ന് ധ്യാനം ചെയ്യുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് ആമ മുട്ടകളെ വിരിയിക്കുന്നത്. അതായത് മുട്ടയെ ഒന്നും അടയിരുന്നിട്ടോ അല്ലെങ്കിൽ വേറെ ഒന്നും ചെയ്തുകൊണ്ടല്ല ആമ വളർത്തുന്നത്, അതായത് മുട്ട വിരിയിക്കുന്നത്. അതുപോലെ തന്നെ മത്സ്യം അതിനെ ഫീഡ് ചെയ്യുന്നില്ല, ഭക്ഷണം വായിൽ കൊടുത്തിട്ടുള്ള മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുന്നത് അത് നോട്ടം കൊണ്ട്, മത്സ്യം നോക്കിക്കൊണ്ടാണ്, നോട്ടം കൊണ്ടാണ് കുഞ്ഞുങ്ങളെ പോറ്റുന്നത്. ആമ കരയിൽ മുട്ടയിട്ടിട്ട് വെള്ളത്തിലിരുന്ന് ധ്യാനം ചെയ്ത് ആ മുട്ടകളെ പോറ്റുന്നു എന്നാണ് പറയുന്നത്. അതുപോലെ കൃഷ്ണാബോധമുള്ള ഭക്തനും ഭഗവത് ധാമത്തിൽ നിന്ന് വിദൂരസ്ഥനാണെങ്കിലും നിരന്തരമായ ധ്യാനം കൊണ്ടും കൃഷ്ണാബോധ പ്രവർത്തനം കൊണ്ടും ആ ധാമത്തിലേക്ക് സ്വയം ഉയരാം. അപ്പോ ഭഗവാന്റെ ഭക്തന്മാര്, കൃഷ്ണാബോധമുള്ള ഭക്തന്മാര് നമ്മൾ ഈ ഭൗതിക ലോകത്താണെങ്കിലും ഭഗവാനിൽ നിന്ന് എങ്ങനെയാണ് വിദൂരസ്ഥനാണെന്ന് പറയുന്നത്? ഭഗവാൻ എപ്പോഴും എവിടെയാ ഉണ്ടാവുക? ഭഗവാന്റെ ധാമത്തിലാണ് ഭഗവാൻ സ്ഥിരമായിട്ടുണ്ടാവുക അല്ലെ. അപ്പൊ അങ്ങനെയുള്ള ഭഗവാനെ ഈ ഭൗതിക ലോകത്ത് ഇരുന്നു കൊണ്ടും അവരെന്താണ് ചെയ്യുന്നത്? ഭഗവാനെ ധ്യാനിച്ച് ഭഗവാന് വേണ്ടുന്ന സേവനങ്ങൾ ചെയ്ത് അദ്ദേഹം ഭഗവത് ധാമത്തിലേക്ക് സ്വയം ഉയരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഭൗതിക ലോകത്താണെങ്കിലും അത്തരത്തിലുള്ള ഭക്തന്മാര് ഭൗതിക ലോകത്താണെങ്കിലും അവര് ആധ്യാത്മിക ലോകത്തിലാണ് ഇരിക്കുന്നത് എന്നാണ് ഭഗവാൻ പറയുന്നത്. ഭൗതിക ക്ലേശങ്ങളുടെ ആഘാതം അയാൾക്ക് അനുഭവപ്പെടില്ല. സദാ പരമപുരുഷനിൽ മുഴുകിയിരിക്കുന്നത് മൂലം പ്രാപഞ്ചിക ക്ലേശങ്ങൾ തീണ്ടാത്ത ഈ അവസ്ഥയാണ് ബ്രഹ്മനിർവാണം. അപ്പോ ഒരു കൂസലില്ലാത്ത വ്യക്തി അല്ലെ, അയാൾക്ക് പിന്നെ സന്തോഷം കിട്ടിയാൽ വലിയ സന്തോഷവും ഇല്ല, പിന്നെ സങ്കടം വരുമ്പോ അതില് വല്ലാതെ ദുഃഖിക്കുന്നുമില്ല. അപ്പൊ നമ്മുടെ ഈ ഭൗതിക ലോകത്തുള്ള ആളുകൾ ചിലപ്പോ അങ്ങനെയുള്ള വ്യക്തികളെ കാണുമ്പോ എന്താ പറയാ, വികാരം ഇല്ലാത്ത ജീവികൾ അല്ലെ, അവർക്ക് ഒന്നും ആസ്വദിക്കാൻ സാധിക്കുന്നില്ല എന്നൊരു തോന്നലാണ് ആർക്ക് വരിക? ഭൗതിക ലോകത്ത്. പക്ഷെ യഥാർത്ഥത്തിൽ അങ്ങനെയല്ല, അവർക്കാണ് യഥാർത്ഥത്തിലുള്ള സന്തോഷം കിട്ടുന്നത്. അതുകൊണ്ടാണ് അവർക്ക് ഈ നശ്വരമായിട്ടുള്ള സന്തോഷത്തിന് താല്പര്യം തോന്നാത്തത്. ഇതിനൊരു ഉദാഹരണം നമുക്ക് പറയുകയാണെങ്കിൽ, നമ്മള് ഈ ഭൗതിക ലോകത്തിൽ ചെയ്ത ഒരു എന്തെങ്കിലും ഒരു ഉദാഹരണം വെച്ച് പറയുകയാണെങ്കിൽ, നമ്മള് ഒരു അച്ഛനും അമ്മയും മകനും ഉള്ള ഒരു വീട്ടില് ഒരു ഭക്ഷണം ഉണ്ടാക്കുന്നു. ഉച്ചയ്ക്ക് സാമ്പാർ ഉണ്ടാക്കി, ചോറുണ്ടാക്കി. അപ്പൊ സാമ്പാർ നല്ല രുചിയുള്ള സാമ്പാർ. അപ്പോ പറഞ്ഞു രാത്രിയിൽ ചപ്പാത്തിക്ക് സാമ്പാർ കൂട്ടി കഴിക്കാൻ പറഞ്ഞു. അപ്പൊ നല്ല ടേസ്റ്റ് ഉണ്ട് സാമ്പാർ. അപ്പൊ സാമ്പാർ കൂട്ടി കഴിക്കാൻ തീരുമാനിച്ചപ്പോഴാണ് മകൻ വിളിച്ച് ചോദിക്കുന്നത്, എന്താണ്, ഞാൻ വരുന്നുണ്ട്, എന്നെ കാത്തിക്കണ്ട, ഭക്ഷണം കഴിച്ചോളൂ. അപ്പൊ ചപ്പാത്തി ഉണ്ടാക്കി അമ്മ രാത്രിയിലേക്ക് എല്ലാവർക്കും വേണ്ടി ചപ്പാത്തി ഉണ്ടാക്കി. മകനെ വെയിറ്റ് ചെയ്യാതെ അച്ഛനും അമ്മയും ചപ്പാത്തി കഴിക്കാൻ തുടങ്ങി. സാമ്പാർ കൂട്ടി അവരൊരു ചപ്പാത്തി കഴിച്ചു. അപ്പോഴാണ് മകൻ നല്ല പനീർ ബട്ടർ മസാലയൊക്കെ ആയിട്ട് കയ്യിൽ ഒരു പാർസലുമായിട്ട് വരുന്നത്. അപ്പോ ആ സാമ്പാർ കൂട്ടി കഴിച്ച അച്ഛനും അമ്മയും അടുത്ത ചപ്പാത്തി ഈ കറി കൂട്ടി കഴിച്ചു. പിന്നെ രണ്ടാമത് അവര് സാമ്പാർ കൂട്ടി കഴിക്കുമ്പോൾ അവർക്ക് എന്തുണ്ടാവില്ല? സാമ്പാറിന് രുചി തോന്നില്ല അല്ലെ. സ്വാഭാവികമായിട്ടും എങ്ങനെയാണ് ഉണ്ടാവുക? നമുക്ക് നല്ല രുചിയുള്ള ഒരു സാധനം കിട്ടിക്കഴിഞ്ഞാൽ നേരത്തെ ഉണ്ടായത് രുചിയുള്ളതാണ് എങ്കിൽ പോലും അതിന്
അതിനേക്കാൾ രുചി കൂടിയ ഒന്ന് കിട്ടുമ്പോൾ രുചി കുറഞ്ഞതിനോടുള്ള താല്പര്യം കുറയും. അതുപോലെ നമുക്ക് ഈ ഭൗതികമായിട്ട് ആസ്വദിച്ച് എന്താ പറയാ അതിനേക്കാൾ ഉന്നതമായിട്ടുള്ള രുചിയാണ് ആർക്ക് കിട്ടുന്നത്? ഭഗവാന്റെ ഭക്തന്മാർക്ക് കിട്ടുന്നത്. അപ്പൊ ആ ഭക്തിയിലുള്ള ആ ഉന്നതമായ രുചി ആസ്വദിച്ച് കഴിയുമ്പോൾ ഈ ചെറിയ രുചി, അതായത് ഈ ഭൗതികമായിട്ടുള്ള നശ്വരമായിട്ടുള്ള ഈ സുഖത്തോട് ആർക്ക് ആസക്തി ഉണ്ടാവില്ല? ഭഗവാന്റെ ഭക്തന്മാർക്ക് ആസക്തി ഉണ്ടാവില്ല. നമ്മള് ഉന്നതമായിട്ടുള്ള ഒരു ടേസ്റ്റ്, നമുക്കൊരു രുചി കിട്ടിക്കഴിഞ്ഞാല് രുചി കുറഞ്ഞ, അതായത് രുചി ഇല്ല എന്നല്ല അതിന്റെ അർത്ഥം, അതിനോട് നമുക്ക് ആസക്തി ഇല്ലാതെയാവുകയാണ് ചെയ്യുന്നത്. അതുപോലെയാണ് ഭഗവാന്റെ ഭക്തന്മാർ ശരിക്കും ഭഗവാനെ കുറിച്ച് നമ്മള് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഭഗവാന്റെ, അതായത് നമുക്ക് കാണാൻ പറ്റും അവർക്ക് ഈ ഭൗതികമായിട്ടുള്ള താല്പര്യം കുറയുന്നതിന്റെ കാരണം അവർക്കത് ആസ്വദിക്കാൻ സാധിക്കാഞ്ഞിട്ടല്ല, അതിനോട് താല്പര്യം ഇല്ലാണ്ടായി പോകുന്നത് കൊണ്ടാണ്. ഭോക്താരം യജ്ഞ തപസാം സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തി മൃച്ഛതി. യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവും ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനും എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുദയകാംക്ഷിയുമാണ് ഞാനെന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടുന്നു. ഇതും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള നല്ലൊരു ശ്ലോകമാണ്, പഠിക്കാൻ നല്ലതാണ്. ഭഗവാനോട് എന്താ പറഞ്ഞു തരുന്നത്? യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവ് ഭഗവാനാണ്, പരമഭോക്താവ് അല്ലെ. എല്ലാം ഭഗവാനാണ് നമ്മൾ സമർപ്പിക്കുന്നത് അല്ലെ. സർവം നാരായണായതി സമർപ്പയാമി എന്നാണ് പറയാ അല്ലെ. അപ്പൊ ഭഗവാനാണ് എല്ലാ യജ്ഞങ്ങളുടെയും തപസ്സിന്റെയും ഭോക്താവ്. ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപൻ ഭഗവാനാണ്. അപ്പൊ എല്ലാ ദേവന്മാരുടെയും അധിപൻ ഭഗവാനാണ്. അപ്പൊ നമ്മള് പല ദേവന്മാരെ ആശ്രയിക്കുന്നവർ എന്താ മനസ്സിലാക്കേണ്ടത്? ഏറ്റവും മുകളിൽ ഇരിക്കുന്നത്, എല്ലാത്തിന്റെയും അധിപനായിട്ടുള്ളത് ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. പിന്നെയോ ഭഗവാൻ എന്താ പറയുന്നത്? ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഭഗവാൻ എല്ലാത്തിന്റെയും അധിപനാണ്, എല്ലാത്തിന്റെയും ഭോക്താവാണെങ്കിലും ഭഗവാൻ ആരാണെന്ന് പറയുന്നത്? എല്ലാ ജീവികളുടെയും സുഹൃത്താണെന്ന് പറയുന്നു. അപ്പൊ നമ്മുടെ യഥാർത്ഥത്തിലുള്ള സുഹൃത്ത് ഭഗവാൻ ആ ഒരു തലത്തിലേക്കാണ് വരുന്നത്. നമ്മുടെ ഇവിടെ അർജുനന് എന്താ പറഞ്ഞത്? നീ എന്റെ സുഹൃത്തും ഭക്തനുമായതുകൊണ്ടാണ് ഞാൻ നിനക്ക് ഈ ജ്ഞാനം ഉപദേശിക്കുന്നത് എന്നല്ലേ. ഇവിടെ ഭഗവാൻ പറയാണ് ഞാൻ എല്ലാവരുടെയും എല്ലാ ജീവികളുടെയും സുഹൃത്താണ്. അങ്ങനെ സുഹൃത്തും അഭ്യുദയകാംക്ഷിയുമാണ് ഞാൻ. അതായത് ഭഗവാനാണ് നമുക്ക് ഒരു നന്മ വരണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തി അല്ലെ. അഭ്യുദയകാംക്ഷിയും ഭഗവാനാണ് എന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടുന്നു. അപ്പോ ഈ ഒരു കാര്യം, അതായത് യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവായിട്ടുള്ള സകല ദേവന്മാരുടെയും അധിപനായിട്ടുള്ള ഭഗവാൻ എല്ലാ ജീവജാലങ്ങളുടെയും സുഹൃത്തും അഭ്യുദയകാംക്ഷിയാണെന്ന് മനസ്സിലാക്കിയിട്ടുള്ള കൃഷ്ണാബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടുന്നു എന്നാണ് പറയുന്നത് അല്ലെ. ഭൗതിക ലോകത്ത് എന്താണ് ഉള്ളത്? ക്ലേശം മാത്രമേ ഉള്ളൂ അല്ലെ. നമ്മൾ വിചാരിക്കും സന്തോഷമാണ് ഉള്ളതെന്ന്. പക്ഷേ ഭൗതിക ലോകത്തിലെ സന്തോഷത്തെ കുറിച്ച് ഒരു കമ്പാരിസൺ പറയുന്നത്, നമ്മളിപ്പോ ഒരാളിനെ നമ്മൾ വെള്ളത്തിൽ തല ഇങ്ങനെ പിടിച്ച് മുക്കിക്കഴിഞ്ഞാൽ എന്താ അയാളുടെ അവസ്ഥ ഉണ്ടാവുക? അയാൾക്ക് ശ്വാസം മുട്ടും അല്ലെ. ഭയങ്കര ബുദ്ധിമുട്ട് ഫീൽ ചെയ്യും അല്ലെ. തല വെള്ളത്തിലേക്ക് മുക്കി വെച്ചാൽ, അതായത് അമർത്തി വെച്ച് കഴിഞ്ഞാല് വെള്ളത്തിൽ നിന്ന് പൊങ്ങാൻ അയാളെ അനുവദിക്കുന്നില്ല. അപ്പൊ അദ്ദേഹം എന്താ അനുഭവിക്കുക? വല്ലാത്ത ശ്വാസം മുട്ടലാണ് അനുഭവിക്കുക അല്ലെ. അങ്ങനെ അനുഭവിക്കുന്ന വ്യക്തി പെട്ടെന്നൊന്ന് വെള്ളത്തിൽ നിന്ന് പൊക്കിയാലോ അയാൾക്ക് ഭയങ്കര ആശ്വാസമായിരിക്കും അല്ലെ. പിന്നെ കുറച്ചു സമയം വെള്ളത്തിനകത്ത് അമർത്തി വെച്ചിട്ട് അദ്ദേഹത്തെ വെള്ളത്തിന് പൊക്കി വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഭയങ്കര ആശ്വാസം ഫീൽ ചെയ്യും. അതുപോലെയാണ് ഈ ഭൗതിക ലോകത്ത് നമുക്ക് കിട്ടുന്ന സുഖങ്ങൾ എന്നാണ് പറയുന്നത്. അതായത് കുറേ കഷ്ടമായിരിക്കും, ക്ലേശങ്ങളായിരിക്കും, അതിനിടയിൽ കിട്ടുന്ന കുഞ്ഞു കുഞ്ഞു സന്തോഷം. അതാണ് നമ്മൾ വിചാരിക്കുന്നത് നമുക്ക് ജീവിതം മുഴുവൻ സന്തോഷമാണ്, നമ്മൾ ആസ്വദിക്കുകയാണ് ജീവിതം എന്ന് വിചാരിക്കുന്നത്. അത് അങ്ങനെ ഒരു കമ്പാരിസൺ ആണ് പറയുന്നത്. അപ്പോ ഭഗവാനാണ് യഥാർത്ഥത്തിലുള്ള സുഹൃത്തും ഭഗവാനാണ് എല്ലാ യജ്ഞങ്ങളുടെയും തപസ്സിന്റെയും ഭോക്താവെന്ന് മനസ്സിലാക്കി എല്ലാ ദേവന്മാരുടെയും അധിപതി ഭഗവാനാണെന്ന് മനസ്സിലാക്കിയിട്ടുള്ള കൃഷ്ണാബോധമുള്ള വ്യക്തിക്കാണ് യഥാർത്ഥത്തിൽ എന്തുള്ളത്? ശാന്തിയും സമാധാനവും ഉള്ളത്. അപ്പോൾ നമുക്ക് ശാന്തിയും സമാധാനവും വേണമെങ്കിൽ നമ്മൾ എന്ത് മനസ്സിലാക്കണം? ഭഗവാനാണ് എല്ലാത്തിന്റെയും അധിപതി എന്ന് മനസ്സിലാക്കി ഭഗവാനാണ് നമ്മുടെ കേവല സുഹൃത്ത് അല്ലെ. നമുക്ക് അഭ്യുദയകാംക്ഷിയായിട്ടുള്ള വ്യക്തി ആരാണ്? ഭഗവാനാണെന്ന് മനസ്സിലാക്കണം. അപ്പോഴാണ് നമുക്ക് ശാന്തിയും സമാധാനവും കിട്ടുന്നത്. ഭഗവാനാണ് പരമാധികാരി, ഭഗവാനാണ് പരമമായ ഭോക്താവ്, ഭഗവാനാണ് നമ്മുടെ സുഹൃത്തും അഭ്യുദയകാംക്ഷിയും. ഇവിടെ നമുക്ക് കാണാം ഗോവർദ്ധന ലീലയാണിത്. ഗോവർദ്ധന ലീല എല്ലാവർക്കും അറിയുന്നതായിരിക്കും, എന്നാലും ചെറുതായിട്ടൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. ഗോവർദ്ധന ലീല ഭഗവാൻ ചെറിയ കുട്ടി 7 വയസ്സായിരിക്കുന്ന കുട്ടിയായ സമയത്താണ് നടക്കുന്നത്. ആ സമയത്ത് ഭഗവാന്റെ അച്ഛനായിട്ടുള്ള നന്ദ മഹാരാജാവ് ഇന്ദ്രദേവനായിട്ട് എല്ലാ വർഷവും അവർ നടത്തുന്ന ഒരു
യജ്ഞമാണ്, ഒരു പൂജയാണ്. അദ്ദേഹത്തിന്, അതായത് ഇന്ദ്രദേവന് വേണ്ടിയിട്ട് നടത്തുന്ന ഒരു പൂജ. അതിന് കുറെ സാധനങ്ങളൊക്കെ സംഭരിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു നന്ദമഹാരാജാവ്. അപ്പോ ഭഗവാൻ ചോദിക്കുകയാണ്, ഇത് എന്തിനാണ് ഇത് ചെയ്യുന്നത്, ഇന്ദ്രദേവൻ എന്തിനാണ് ചെയ്യുന്നത്? അപ്പൊ പറഞ്ഞു, ഇന്ദ്രദേവനാണ് നമുക്ക് മഴ തരുന്നത്, അതുകൊണ്ടാണ്, നമുക്ക് മഴ ലഭിക്കുമ്പോഴല്ലേ ഭക്ഷ്യസാധനങ്ങളൊക്കെ കിട്ടുള്ളൂ, അതുകൊണ്ടാണ് ചെയ്യുന്നത് എന്നാണ്. അപ്പൊ ഭഗവാൻ ചോദിച്ചു, അതെന്തിനാ അങ്ങനെ ചെയ്യുന്നത്? ഇന്ദ്രൻ ചെയ്യുന്നത് ഇന്ദ്രന്റെ ഡ്യൂട്ടിയാണ്. പിന്നെ ഇവിടെ കടലിലും പിന്നെ സമുദ്രത്തിലും ഒക്കെ മഴ പെയ്യുന്നത് ആരും യത്നം ചെയ്തിട്ടല്ലല്ലോ. അപ്പൊ ഇന്ദ്രനുമായിട്ട് എന്തിനാണ് യത്നം ചെയ്യുന്നത്? അത് ഗോവർദ്ധന ഗിരിക്ക് വേണ്ടിയിട്ട്, ഗോവർദ്ധന പർവ്വതത്തിന് ചെയ്താൽ മതി. ഗോവർദ്ധന പർവ്വതമാണ് നമ്മുടെ പശുക്കൾക്ക് വേണ്ടുന്ന പുല്ലും നമുക്ക് വേണ്ടുന്ന ജലവും എല്ലാം, എല്ലാ ഭക്ഷ്യസാധനങ്ങളും തരുന്നത്. അതുകൊണ്ട് ഗോവർദ്ധനഗിരിയെ പൂജിച്ചാൽ മതി എന്ന് പറയാണ് ഭഗവാൻ. അപ്പോ നന്ദ മഹാരാജാവ് അത് ചിന്തിച്ചപ്പോ ശരിയാൻ തോന്നി, ഇന്ദ്രന് ചെയ്യേണ്ട യത്നം ഗോവർദ്ധനഗിരി, ഗോവർദ്ധന പൂജയായിട്ട് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോ ഇന്ദ്രന് ദേഷ്യം വരികയാണ്. ഇന്ദ്രൻ ദേഷ്യം വന്നിട്ട് ഭയങ്കര പേമാരി, നിർത്താത്ത മഴ പെയ്യിക്കുകയാണ് അവിടെ. അപ്പൊ ഭഗവാൻ എന്താ ചെയ്തത്? ഭഗവാൻ ഈ ഗോവർദ്ധനം തന്റെ ഇടത് കൈയിലെ കുഞ്ഞു വിരലിന്റെ മുകളില് എടുത്ത് ഉയർത്തി എല്ലാ വൃന്ദാവനവാസികളെയും അതിന്റെ അടിയിലോട്ട് കൊണ്ടുവന്ന് സംരക്ഷിക്കുക ചെയ്യുന്നത്. അതായത് ഭഗവാൻ ഈ ഒരു വിരലില് 7 വയസ്സുള്ള ഭഗവാൻ എങ്ങനെയാണ് ഇത്രയും വലിയ ഗോവർദ്ധനഗിരി ഉയർത്താൻ സാധിക്കുക? ഭഗവാൻ ആയതുകൊണ്ട് തന്നെ ഭഗവാൻ അത് സാധിക്കും, അല്ലെ? ഭഗവാന് മാത്രമേ സാധിക്കൂ. ഭഗവാൻ പറയുന്നുണ്ട്, വിഭൂതി യോഗത്തിൽ വന്നു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഭഗവാന്റെ ചെറിയൊരു അംശം ആണ് ഈ ഒരു പ്രപഞ്ചം. ഈ ഒരു പ്രപഞ്ചം മാത്രമല്ല, അനന്തകോടി ബ്രഹ്മാണ്ടങ്ങൾ ഭഗവാൻ നിലനിർത്തുന്നത് ഭഗവാന്റെ ചെറിയൊരു ഏകാംശേന സ്ഥിതോ ജഗത്ത് എന്നാണ് ഭഗവാൻ പറയുന്നത്. വളരെ ചെറിയൊരു അംശം കൊണ്ടാണ് ഭഗവാൻ ഇതൊക്കെ നിലനിർത്തുന്നത്. അപ്പോ ഇതൊന്നും ഭഗവാന് ഭാരമുള്ളതല്ല, ആ ഒരു ഗോവർദ്ധന ലീലയാണ്. അപ്പൊ എല്ലാവരും, വൃന്ദാവനത്തിലെ എല്ലാവരും ഈ ഒരു ഗോവർദ്ധനത്തിന്റെ അടിയിൽ വന്ന് ഭഗവാന്റെ സമീപം നിൽക്കുകയാണ് ഉണ്ടായത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, शिल प्रभुपाद की जय, गुरु महाराज की जय, निताई गौर प्रेमानंदे, हरि हरि बोल, हरे कृष्णा।